ഹരേ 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 രാം ഹരേ രാം രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം ഹരേ രാം രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി ശേഷിശൂന്യവാദിഭാഷാദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകാന്ത് ജമലിസ്മൻ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു കാര്യം ചോദിച്ചോട്ടെ മാതാജി? പറഞ്ഞോളൂ മാതാജി. മാതാജി നാളെ പൈസ അടയ്ക്കാനല്ലേ അന്ന് പറഞ്ഞിരുന്നത് അക്ഷയ തൃതീയക്കുള്ളത്? അതെ അതെ. അതുകൊണ്ട് ഞാൻ അടച്ചിട്ടില്ല. അപ്പൊ നാളെ അടയ്ക്കാൻ മതി. ഓക്കെ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം നമ്മുടെ ഡൊണേഷന്റെ കാര്യം നമുക്ക് ക്ലാസ്സിന് ശേഷം ഒന്നുകൂടെ പറയാം. നാളെയാണ് അക്ഷയ തൃതീയ. അപ്പം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അതിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അത് നമുക്ക് ഒന്നുകൂടെ നാളത്തെ ദിവസമാണല്ലോ, ഒന്നുകൂടെ നമുക്ക് ഇന്ന് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് പ്രാർത്ഥനകളില് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഗജേന്ദ്രന്റെ പ്രാർത്ഥനയില് നമ്മൾ ഏത് ശ്ലോകം വരെ എത്തി? 9ാമത്തെ ശ്ലോകം വരെ കണ്ടു. 9 മാതാജി? അതെ അതെ. ശരി. അപ്പൊ നമുക്ക് ഇന്ന് 10ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമാത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ. നമോ ഗിരാം വിദുരായ മനഃശ്ചേതസാമപി. നമാത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ. നമോ ഗിരാം വിദൂരായ മനഃശ്ചേതസാമപി. ഹരേ കൃഷ്ണ. വിജയനാഥു മാതാജി വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തന എല്ലാവരുടെയും ഹൃദയത്തിൽ സാക്ഷിയായി വർത്തിക്കുന്ന സ്വയം പ്രകാശിക്കുന്ന പരമാത്മാവും വ്യക്തിഗതാത്മാവിനെ ബോധദീപ്തനാക്കുന്നതിനും മാനസിക വ്യായാമം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അവബോധം കൊണ്ടോ പ്രാപിക്കാൻ കഴിയാത്തവനുമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മളുടെ എല്ലാവരുടെയും സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടു, എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന, എല്ലാവരുടെയും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയുടെയും സാക്ഷിയായിട്ട് ഉപതിഷ്ഠാനുമന്ദശ്ച, നമ്മളുടെ സാക്ഷിയായിട്ടും നമുക്ക് അനുമതി തരുന്നതും ദായകനുമായിട്ടുള്ള ആ ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു.
അങ്ങനെ ഈ പരമാത്മാവിനെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ നമ്മളുടെ മാനസിക ഊഹാപോഹങ്ങൾ കൊണ്ടോ നമ്മളുടെ മാനസിക വ്യായാമം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അവബോധം കൊണ്ടോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ എങ്ങനെ നമുക്ക് ഭഗവാനെ മനസ്സിലാവും? ഭഗവാനെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഭഗവാൻ തന്നെ നമുക്ക് ആ കാരുണ്യം തരണം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ നമ്മളുടെ സ്വന്തം പ്രയത്നം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ എത്ര ഇന്റലിജന്റ് ആണെങ്കിലും നമ്മൾ എത്ര വലിയ സൈക്കോളജിസ്റ്റ് ആണെങ്കിലും ഒന്നും നമ്മളുടെ ഉള്ളിലുള്ള നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു പരമാത്മാവിനെ ഈ ജീവാത്മാവിന് അറിയാൻ സാധിക്കില്ല. ഭഗവാന്റെ തന്നെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഒരു സൂര്യൻ ഇവിടെ ഉപമയായിട്ട് പറയുന്നത് ഭഗവാൻ സൂര്യനെ പോലെയാണ്. അപ്പൊ സൂര്യൻ സ്വയം പ്രകാശിക്കുകയാണ്. വേറൊന്നിനും സൂര്യനെ പ്രകാശിപ്പിക്കാൻ കഴിയില്ല. സൂര്യൻ സ്വയം പ്രകാശിക്കുന്നു. അതുപോലെ നമ്മളുടെ ഉള്ളില് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഭഗവാൻ സ്വയം പ്രകാശിപ്പിച്ചാലേ നമ്മളുടെ ഉള്ളിൽ ആ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. അപ്പോ അങ്ങനെ നമ്മള് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഭഗവത്ഗീതയിലൂടെ ഇപ്പം അർജുനന് ഭഗവാനെ മനസ്സിലായി. എങ്ങനെയാണ്? ഭഗവാൻ ആ ഉപദേശം കൊടുത്തു. തന്റെ കൂടെ നിൽക്കുന്ന വ്യക്തി സാധാരണ ഒരു ഫ്രണ്ടിനെ പോലെ കണ്ടു, കൂടെ കിടന്നു, കളിയൊക്കെ പറഞ്ഞു. പക്ഷെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് എന്ന് അർജുനൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പൊ നമുക്ക് അവിടെ അർജുനൻ എങ്ങനെയാണ് ആ ജ്ഞാനം ലഭിച്ചത്? ഭഗവാൻ തന്നെ ആ ജ്ഞാനദീപം കൊടുത്തു. അതുപോലെ എങ്ങനെയാണോ അർജുനൻ ഭഗവത്ഗീത മനസ്സിലാക്കി ഭഗവാനെ മനസ്സിലാക്കിയത്, അതേപോലെ അർജുനന്റെ പാദം നമ്മൾ പിന്തുടരുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അല്ലാതെ നമ്മളുടെ മെന്റൽ സ്പെക്കുലേഷൻ കൊണ്ടൊന്നും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ആ ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സാധാരണ പ്രണാമങ്ങൾ ഇവിടെ ഗജേന്ദ്രൻ അർപ്പിക്കുകയാണ്. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്ചിതാ നമഃ കൈവല്യനാഥായ നിർവാണ സുഖ സംവിദേ. സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്ചിതാ നമഃ കൈവല്യനാഥായ നിർവാണ സുഖ സംവിദേ. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ. കുറച്ച് മുകളിലാക്കാമോ മാതാജി? ഹരേ കൃഷ്ണ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭക്തിയോഗത്തിന്റെ അതീന്ദ്രിയ സ്ഥിത്വത്തിൽ കർമ്മം ചെയ്യുന്ന പരിശുദ്ധ ഭക്തന്മാരാൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അദ്ദേഹം കളങ്കരഹിതനായ സുഖം നൽകുന്നവരും അതീന്ദ്രിയ ലോകത്തിന്റെ നാഥനുമാകുന്നു. അതിനാൽ ഞാൻ അദ്ദേഹത്തിന് എന്റെ ആദരങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ ഇവിടെ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭക്തിയോഗത്തിന്റെ അതീന്ദ്രിയ അസ്തിത്വത്തിൽ കർമ്മം ചെയ്യുന്ന പരിശുദ്ധ ഭക്തന്മാരാൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ ആർക്ക് മാത്രമേ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കൂ? ഭക്തിയോഗം, ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇങ്ങനെ ഒരു ശ്ലോകം ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആ വരികൾ പറയാൻ പറ്റുമോ? ഭഗവത്ഗീതയില് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭക്തി കൊണ്ടേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട് നമ്മളെ ഭഗവത്ഗീതയില്. ഭക്ത്യാമാമഭിജാനാതി തദനന്തരം. ഹരി ഹരി ബോൾ, ഹരേ കൃഷ്ണ. അതെ. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്. എന്താണ്? ഭക്ത്യാമാം അഭിജാനാതി, എന്നെ ഭക്തി കൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മള് ആ പരമസത്യത്തെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഒരുവന് പരമസത്യം മനസ്സിലാക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തി എന്ന് പറയുമ്പോ അത് സേവനമാണ്. പ്രഭുപാദർ നമുക്ക് ഭക്തിയുത സേവനം, ഡിവോഷണൽ സർവീസ്, ഡിവോഷൻ അല്ല, ഡിവോഷൻ മാനസികമായിട്ട് ചെയ്യേണ്ടതല്ല, നമ്മൾ പ്രവർത്തിക്കണം. ഇപ്പൊ എനിക്ക് ചിലർ പറയും എന്റെ ഭക്തി എന്റെ മനസ്സിലാണ്, പുറമേ ഞാനൊന്നും കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ എന്റെ മനസ്സിലെല്ലാം ഉണ്ടെന്ന് പറയും. ചിലരിപ്പം സ്നേഹം, മറ്റൊരു ഭൗതിക ലോകത്ത് പറയുകയാണെങ്കിലും സ്നേഹം എനിക്ക് പുറമേ ഞാൻ കാണിക്കുന്നില്ല, പക്ഷെ എന്റെ ഉള്ളിൽ സ്നേഹം നിങ്ങളുടെ അടുത്തുണ്ട്. പക്ഷെ ഉള്ളിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാനുള്ളതല്ല സ്നേഹം. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മള് പ്രവർത്തിക്കണം, അത് കാണിക്കണം. നമ്മൾ ആ സ്നേഹമുണ്ട് എന്ന് അറിയുമ്പോൾ നമ്മൾ ആ ഒരു വ്യക്തിക്ക് സ്നേഹപൂർവ്വം നമ്മള് സേവ ചെയ്യണം. എന്നാലേ ആ സ്നേഹം മനസ്സിലാകുകയുള്ളൂ. അപ്പൊ അതാണ്
ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ, ഭക്തിയുത സേവനം ചെയ്താലേ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനുള്ളൂ. അപ്പോ ഇവിടെ ഇത് ഏത് അപ്പൊ ഇത് ഈ നമ്മൾ ഏത് ഗുണത്തിൽ വരണം? ഈ ഭക്തിയുത സേവനം ചെയ്യുന്ന ഏത് ഗുണത്തിലാണ്? സത്വഗുണമാണോ, രജോ ഗുണമാണോ, തമോ ഗുണമാണോ? സത്വഗുണം. രജോ ഗുണമാണോ? സത്വഗുണത്തിലല്ലേ? ഹരേ കൃഷ്ണ. സത്വഗുണത്തിനും ഉയർന്ന ഒരു ഗുണമുണ്ട്, ശുദ്ധ ആ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമാണ്. അതീന്ദ്രിയം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാക്ക് പറയല്ലേ, അതീന്ദ്രിയം അതീന്ദ്രിയം എന്ന്. അതീന്ദ്രിയം എന്ന് പറയുമ്പോ അത് ഈ 3 ഗുണത്തിനും മുകളിൽ, ഈ 3 ഗുണങ്ങളും ബന്ധിക്കപ്പെടുന്നില്ല, അതിന്റെ മുകളിലായിട്ടുള്ള പ്രവൃത്തിയാണ് ഭക്തിയുത സേവനം. ശുദ്ധ സത്വമാണ്. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ, ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഈ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, 3 ഗുണങ്ങൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് മുകളിലാണ്, അതിന് അതീതമായിട്ടുള്ളതാണ് ഭക്തിയുത സേവനം ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന ഓരോ ഭക്തിയുത സേവന പ്രവൃത്തിയും അത് ശുദ്ധ സത്വഗുണത്തിലാണ് വരുന്നത്. എന്നാൽ ശുദ്ധ സത്വഗുണം എത്തണമെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഏത് ഗുണത്തിൽ വരണം? സത്വഗുണത്തിലേക്ക് ഉയർന്നാലേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. രജോ തമോ ഗുണത്തിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കില്ല. നമ്മളെ സത്വഗുണത്തിലേക്ക് ഉയരുമ്പോൾ നമുക്ക് അത് ചെയ്യാനുള്ള ഒരു താല്പര്യം വരും. അല്ലാത്തവർക്ക് ഇതിനോട് ഒരു താല്പര്യവും കാണില്ല. ഭക്തിയെക്കുറിച്ച് പറയുമ്പോഴേ അവർക്കൊക്കെ വട്ടാണെന്ന് പറഞ്ഞാൽ അവര് പോകും. അവർക്ക് ഇത് കേൾക്കാൻ പോലും ഇൻട്രസ്റ്റ് കാണില്ല. ഈ സത്വഗുണത്തിൽ ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പം അതീന്ദ്രിയ ലെവലിൽ ഇല്ലെങ്കിലും ആയിട്ടില്ല. അതൊക്കെ ശുദ്ധ ഭക്തരൊക്കെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട്, ത്രിഗുണങ്ങൾക്കും അതീതമായിട്ട് ഉള്ള അവസ്ഥയിൽ നിൽക്കുന്നവരാണ് ശുദ്ധ ഭക്തർ. നമ്മൾ അവിടെയൊന്നും എത്തിയില്ലെങ്കിലും നമ്മൾ ഇത് കേട്ട് ഇത് മനസ്സിലാക്കി ഈ ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങിയ വ്യക്തികളാണ്. അപ്പൊ അങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ ശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമുക്ക് ഭഗവാനെ കൂടുതൽ, നമുക്ക് ഭഗവാന്റെ ദർശനം ലഭിക്കും. അപ്പോൾ ഒരു ബ്രാഹ്മണൻ ചെയ്യുന്ന പ്രവർത്തികൾ, ഒരു സാധാരണ ബ്രാഹ്മണൻ ചെയ്യുന്ന റിച്വൽസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം സത്വഗുണത്തിൽ വരുന്നതാണ്. പക്ഷേ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ അതിനും ഉയർന്ന അവസ്ഥയിലുള്ളതാണ്. അതാണ് ശുദ്ധ സത്വം. അത് ട്രാൻസെൻഡന്റൽ എന്ന് പറയും, അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പം ആ ഭക്തിയുത സേവനം കൊണ്ട് നമ്മൾ സത്വഗുണത്തിൽ ഇരുന്നാൽ പോലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തുമ്പോഴേ, ശുദ്ധ സത്വഗുണത്തിൽ എങ്ങനെ എത്തും? ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ ശുദ്ധ സത്വഗുണത്തിൽ എത്തും. അങ്ങനെ എത്തുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അതാണ് ഭക്തിയോഗത്തിന്റെ അതീന്ദ്രിയ അസ്തിത്വത്തിൽ കർമ്മം ചെയ്യുന്ന പരിശുദ്ധ ഭക്തന്മാരാൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം കളങ്കരഹിതമായ സുഖം നൽകുന്നവനും അതീന്ദ്രിയ ലോകത്തിന്റെ നാഥനുമാണ്. അതീന്ദ്രിയമായിട്ടുള്ള ലോകമാണ് ആത്മീയ ലോകം. ആ ലോകത്തിന്റെ നാഥനാണ്, ഒരു കളങ്കവുമില്ലാത്ത സുഖം നൽകുന്നവനാണ്. അതിനാൽ ഞാൻ അദ്ദേഹത്തിന് ആദരങ്ങൾ അർപ്പിക്കുന്നു. 12ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച. നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച. പങ്കജാക്ഷി മാതാജി വായിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ വിവർത്തനം. സർവവ്യാപിയായ വാസുദേവ ഭഗവാനും നരസിംഹദേവനും ഭഗവാനെ പോലുള്ള ഭഗവാന്റെ ഭയാനക രൂപത്തിനും ഭഗവാന്റെ മൃഗരൂപത്തിനും വാരാഹദേവ ഭഗവാൻ അവ്യക്തഗതവാദം പ്രബോധിപ്പിച്ച ദത്താത്രേയ ഭഗവാനും ബുദ്ധ ഭഗവാനും ഭഗവാന്റെ മറ്റെല്ലാ അവതാരങ്ങൾക്കും ഞാൻ എൻ്റെ സാദരം പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭൗതിക ഗുണങ്ങൾ ഇല്ലാത്തവനും പക്ഷേ ഈ ഭൗതിക ലോകത്തിനുള്ളിൽ സത്വ രജോ തമോ ഗുണങ്ങൾ സ്വീകരിച്ചവനുമായ ഭഗവാനായി ഞാൻ എൻ്റെ സാദരം പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അവ്യക്തിഗത ബ്രഹ്മ തേജസ്സിനും ഞാൻ എൻ്റെ ആദരപൂർവമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ അവ്യക്തിഗത ബ്രഹ്മ തേജസ്സിനും ഞാൻ എൻ്റെ പ്രണാമം അർപ്പിക്കുന്നു എന്ന് പറയുന്നു.
അപ്പോ അവ്യക്തിഗതം എന്ന് പറയുമ്പോൾ ഭഗവാന് രൂപമില്ലാത്ത ഒരവസ്ഥയാണ് അവ്യക്തിഗത. ഭഗവാൻ പല രീതിയിലും വരും അല്ലെ. ഭഗവാൻ തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കാനും അസുരന്മാരെ നിഗ്രഹിക്കാനും വേണ്ടി എന്താ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അപ്പൊ എവിടെയാണോ ധർമ്മത്തിന് ചുതി സംഭവിക്കുന്നത്, ഓ ഭാരത ഞാൻ അവതരിക്കും, ഞാൻ സ്വയം സമയമാകുമ്പോൾ അവതരിക്കും എന്ന് പറയുന്നു. അപ്പോ ഇവിടെ ഭഗവാൻ പല രീതിയിൽ അവതരിച്ചു. അവിടാണ് നരസിംഹദേവനായിട്ട് വന്നു, വരാഹദേവനായിട്ട് വന്നു, ദത്തത്രേയ ഭഗവാനായിട്ട് വന്നു, ബുദ്ധ ഭഗവാനായിട്ട് വന്നു. അങ്ങനെ പല അവതാരങ്ങൾ ഭഗവാൻ അടുത്തിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എത്ര അവതാരം എടുത്തിട്ടുണ്ട്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ അവതാരങ്ങൾ തിരമാലകൾ പോലെ. അതെ, ഭാഗവതം പറയുന്നുണ്ട്. നമ്മൾ സാധാരണ ദശാവതാരം പറയും, 10 അവതാരം അല്ലേ എന്ന് പറയും. പക്ഷെ അത് ജയദേവ ഗോസ്വാമികൾക്ക് ഇഷ്ടപ്പെട്ട 10 അവതാരങ്ങൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഭാഗവതത്തിൽ തന്നെ 24 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഭാഗവതത്തിൽ തന്നെ മറ്റൊരു ഇതെല്ലാം പറഞ്ഞിട്ട് പറയും, ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ എണ്ണമില്ലാത്തത്രയാണ്. അതായത് തിരമാലകൾ പോലെയാണ്. തിരമാലകൾ നമുക്ക് എണ്ണാൻ പറ്റുമോ? അതിങ്ങനെ ഇൻഫിനിറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലാണ് ഭഗവാന്റെ അവതാരങ്ങൾ. അതുകൊണ്ട് നമുക്കത് എണ്ണാൻ സാധിക്കില്ല. ഭഗവാൻ ഓരോ കാലവും സമയവും ഓരോ ഭക്തന്മാരെ സംരക്ഷിക്കാൻ ഏത് രൂപത്തിലും ഭഗവാൻ വരും. അപ്പൊ ഭഗവാന് രൂപമില്ലാത്ത അവസ്ഥയാണ് വ്യക്തിഗത ബ്രഹ്മം എന്ന് പറയുന്നത്. പക്ഷെ അത് മാത്രമല്ല, അത് ഭഗവാന് രൂപവുമുണ്ട്. അതും ഏത് രൂപത്തിൽ വേണമെങ്കിലും ഭഗവാൻ അവതരിക്കും. അപ്പോ ഇവിടെ ഈ നിരീശ്വരവാദികളല്ല, അവ്യക്തിഗതവാദികൾ, അവരെപ്പോഴും ഭഗവാനെ കാണുന്നത് എങ്ങനെയാണ്? രൂപമില്ലാത്ത അവസ്ഥയായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. ബ്രഹ്മമാണ് എല്ലാം, ബ്രഹ്മത്തിൽ ലയിക്കുക, ബ്രഹ്മം നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു രൂപത്തിൽ വന്നതാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാവാം, ഭഗവാൻ അനേക രൂപത്തിൽ വരും. ആ ബ്രഹ്മാവും ബ്രഹ്മജ്യോതിയും ഭഗവാന്റെ തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മജ്യോതി ഉണ്ടാകുന്നത്. അത് ഭഗവത്ഗീതയിലെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ബ്രഹ്മജ്യോതി, എന്നിൽ നിന്നാണ് ബ്രഹ്മജ്യോതി വരുന്നത് എന്ന് ഭഗവാൻ 14-ാമത്തെ അധ്യായത്തിലുള്ള ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതാരം അത് അനേകമാണ്. നമുക്ക് ഈ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ജ്ഞാനം കൊണ്ടൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് വാസുദേവനാണ് എല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് ജന്മം എടുത്താണ് അല്ലെ, അനേകം ജന്മങ്ങൾ എടുത്താണ്. വാസുദേവം സർവമിതി സ മഹാത്മാസു ദുർലഭ. അങ്ങനെയുള്ള മഹാത്മാവ് വളരെ ദുർലഭമായിട്ടുള്ളവർക്ക് മാത്രമേ വാസുദേവനാണ് എല്ലാം എന്ന് മനസ്സിലാവുകയുള്ളൂ. ഒരു ജ്ഞാനി അനേകം ജന്മങ്ങൾ എടുക്കണം. അപ്പൊ ആ ജ്ഞാനിയെ സംബന്ധിച്ച് എന്താണ്? ബ്രഹ്മജ്യോതിയാണ് എല്ലാം എന്ന് കരുതുന്നു. പക്ഷെ അങ്ങനെയുള്ള ജ്ഞാനികൾ അനേകം ജന്മങ്ങൾ എടുത്തു കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത് വാസുദേവനാണ് എല്ലാം. ആ വാസുദേവനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വന്നത്. ഈ ബ്രഹ്മജ്യോതിയും ആ വാസുദേവനിൽ നിന്നാണ് വന്നത് എന്ന് ഒരു ജ്ഞാനി മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. നമുക്ക് 13-ാമത്തെ ശ്ലോകത്തിൽ പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായാത്മമൂലായ മൂലപ്രകൃതയേ നമഃ. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായാത്മമൂലായ മൂലപ്രകൃതയേ നമഃ. സീതാ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സംഭവിക്കുന്നതിന്റെയും സാക്ഷിയും എല്ലാത്തിന്റെയും മേൽനോട്ടക്കാരനും പരമാത്മാവുമായ അവിടത്തേക്ക് എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്ന് ഭൗതിക പ്രകൃതിയുടെയും സമസ്ത ഭൗതിക ശക്തിയുടെയും മൂലമായ പരമപുരുഷനാകുന്നു. അവിടുന്ന് ഭൗതിക ശരീരത്തിന്റെ ഉടമയാകുന്നു. ആകയാൽ അങ്ങാണ് പരമമായ സമ്പൂർണത. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി.
അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിയുടെയും സമസ്ത ഭൗതിക ശക്തിയുടെയും മൂലമായ പരമപുരുഷനാണ്. കൂടാതെ അദ്ദേഹം ആരുടെ ഉടമയാണ്? നമ്മുടെ ഈ ശരീരത്തിന്റെ ഉടമയാകുന്നു. അല്ലെ? അപ്പൊ നമ്മള് ക്ഷേത്രജ്ഞ വിഭാഗ യോഗ 13ാമത്തെ അധ്യായം ഭഗവത്ഗീതയില് അവിടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ ശരീരത്തെ അറിയുന്ന രണ്ടുപേരുണ്ട്. ആരൊക്കെയാണ്? നമ്മുടെ ഈ ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവും പരമാത്മാവും. ഹരേ കൃഷ്ണ. ജീവാത്മാവിനും അറിയാം, പരമാത്മാവിനും അറിയാം. പക്ഷെ പരമാത്മാവ്. ഒരു വ്യത്യാസമുണ്ട്. ജീവാത്മാവിന് ഏത് ശരീരമേ അറിയുള്ളൂ? ജീവാത്മാവ് ശരീരം ആ, പരമാത്മാവിന് എല്ലാ അല്ലേ? അതെ, ഹരിബോൾ. അപ്പൊ ജീവാത്മാവിന് നമ്മൾ സ്വന്തം, നമുക്ക് ഈ ശരീരത്തിലുള്ളത് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ മറ്റുള്ളവരുടെ ശരീരത്തിൽ, മറ്റുള്ളവരുടെ മനസ്സിൽ എന്താ നടക്കുന്നത് അതൊന്നും അറിയാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ എല്ലാവരുടെ ശരീരത്തിലും അതെ ഭഗവാൻ ഇരിക്കുകയാണ്. ഭഗവാൻ എല്ലാ ശരീരങ്ങളുടെയും ഉടമയാണ്. അദ്ദേഹത്തിന് എല്ലാ ശരീരങ്ങളെയും അറിയുന്നുണ്ട്. അതാണ് ക്ഷേത്രജ്ഞൻ. സുപ്രീം ആയിട്ടുള്ള, പരമോന്നതനായിട്ടുള്ള ക്ഷേത്രജ്ഞനാണ് ഭഗവാൻ. അതിനിവിടെ ഉദാഹരണം പറയുന്നുണ്ട്. നമ്മൾ ഒരു വീട്ടില് വാടകയ്ക്ക് താമസിക്കുന്നു. അപ്പൊ ആ വീട്ടിലുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ ആസ്വദിക്കുകയാണ്. പക്ഷെ ആ വീട്ടുടമ ആരാണ്? വീട്ടുടമ മറ്റൊരു വ്യക്തിയാണല്ലേ? അതേപോലാണ് നമ്മൾ ഈ ജീവാത്മാവ് ഇപ്പൊ വാടകയ്ക്ക് താമസിക്കുകയാണ് ഈ ശരീരത്തില്. പക്ഷെ ഈ ശരീരത്തിന്റെ ഉടമ നമ്മളാണോ? അല്ല. നമ്മളിവിടെ വാടകയ്ക്ക് നിൽക്കുന്നതേ ഉള്ളൂ. ഈ ശരീരത്തിന്റെ ഉടമ അത് ഭഗവാനാണ്. പരമദിവ്യോത്തമ പുരുഷ അദ്ദേഹം പ്രകൃതിയോട് ഏൽപ്പിച്ച പ്രകാരം പ്രകൃതി തരുന്നതാണ് നമുക്ക് ഈ ശരീരം. അപ്പൊ എല്ലാത്തിന്റെയും നിയന്താവും എല്ലാത്തിന്റെയും ഉടമസ്ഥൻ അത് ഭഗവാനാണ്. ഭഗവാൻ തരുന്ന ഈ ശരീരത്തിൽ നമ്മൾ ഇരിക്കുന്നു. ഈ ശരീരത്തിലുള്ള ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം, ആ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങളെല്ലാം കൊണ്ട് നമ്മൾ ആസ്വദിക്കുകയാണ്. എന്നിട്ട് ഈ ശരീരം വിട്ട് നമ്മളുടെ കർമ്മവും നമ്മൾ ചെയ്ത നമ്മളുടെ ആഗ്രഹമൊക്കെ പ്രകാരം നമ്മൾ അടുത്ത ശരീരവും പോകേണ്ടി വരുന്നു. ഭഗവാൻ പറയുന്നുണ്ട്, മയാധ്യക്ഷേന പ്രകൃതി സൂയതേ സചരാചരം. ഈ പ്രകൃതി, ഭൗതിക ലോകം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? എന്റെ ഉടമസ്ഥതയാണ്, എന്റെ നിയന്ത്രണ പ്രകാരമാണ്, എന്റെ നിർദ്ദേശപ്രകാരമാണ്. ഓ കുന്തിപുത്ര, ഈ കാണുന്ന എല്ലാ ചരാചരങ്ങളും നിർമ്മിക്കുന്ന ഈ പ്രകൃതി പ്രവർത്തിക്കുന്നത്. പ്രകൃതിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ ഈ പ്രകൃതിയാണ് നമുക്ക് ഓരോ ജീവജാലങ്ങൾക്കും പല പല ശരീരങ്ങൾ തരുന്നു. ഏതാണ്? ജലജീവജാലങ്ങളുണ്ട്, മരങ്ങളുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, ചെറിയ പ്രാണികളുണ്ട്, മനുഷ്യരുണ്ട്, ദേവന്മാരുണ്ട്. അപ്പൊ പ്രകൃതിയാണ് മാതാവ്. പ്രകൃതി, ചില ആൾക്കാർ പറയും, അപ്പൊ ഈ കൃഷ്ണാബോധത്തിൽ ഇല്ലാത്ത മറ്റുള്ള ആധ്യാത്മിക സംഘടനയിലുള്ളവര് പറയും പ്രകൃതിയാണ് എല്ലാം, അപ്രകൃതിയിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. പക്ഷെ പ്രകൃതി മാതാവാണ്. മാതാവിന് ഒറ്റയ്ക്ക് കുട്ടിയെ തരാൻ പറ്റില്ല. പിതാവ് ആരാണ്? പ്രകൃതി മാതാവാണ്, ഭഗവാനാണ്. അപ്പൊ ഈ കാണുന്നതെല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായെന്ന് ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകമുണ്ട് ഭഗവത്ഗീതയില്. ഞാനാണ് പിതാവ് എന്ന് ഭഗവാൻ പറയുന്നത്. അഹം ബീജപ്രദാ പിത, അല്ലെ? എന്റെ ബീജത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പൊ ആ മാതാവിന് കൊടുക്കുന്ന ബീജം അത് ഭഗവാന്റേതാണ്. അപ്പൊ പ്രകൃതി നമുക്ക് ഭൗതിക ശരീരം തരുന്നു. പക്ഷെ ഈ ആത്മാവോ? ആത്മാവ് ഭഗവാന്റെ അംശമാണ്, അല്ലെ? അത് ഭഗവാൻ ഒരു ശ്ലോകത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതേതാണെന്നറിയോ? ഈ ജീവാത്മാവെല്ലാം എന്റെ അംശമാണ് എന്ന് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ വാക്കുകളെല്ലാം ആ ശ്ലോകത്തിൽ വരും. മാമൈവാംശേ ജീവലോകയാണോ? മാമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഇതെല്ലാം ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറഞ്ഞു തരാണ്, എന്റെ അംശമാണ് നിങ്ങൾ എല്ലാ ജീവജാലങ്ങളും, ഞാനാണ് ബീജം പ്രദാനം ചെയ്യുന്ന പിതാവ്, ഞാനാണ്. ഇതെല്ലാം ഭഗവാൻ പറയുന്നതാണ്, അല്ലെ? ഇത് 15ാമത്തെ അധ്യായത്തിലെ 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഈ ജീവജാലങ്ങളെല്ലാം ഭഗവാന്റെ അംശമാണ്, അല്ലാതെ പ്രകൃതിയിൽ നിന്ന് പൊട്ടിമുളച്ചു വന്നതല്ല. പ്രകൃതി ഈ ശരീരം തരുന്നത് ഭഗവാൻ ബീജം പ്രദാനം ചെയ്തതുകൊണ്ട് പ്രകൃതി ഒരു ശരീരം തന്നതാണ്. ഈ ആത്മാവെല്ലാം ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഭഗവാനെ പറയുന്നുണ്ട്, ആത്മമൂലായ പുരുഷായ ആത്മമൂലായ
അവിടുന്ന് ഭൗതിക പ്രകൃതിയുടെയും സമസ്ത ഭൗതിക പ്രകൃതി ശക്തിയുടെയും മൂലമായ പരമപുരുഷനാണ്, ആത്മമൂലായ. അപ്പൊ എല്ലാത്തിന്റെ ഒറിജിൻ അത് ഭഗവാനാണ്. പിന്നീട് ഭഗവാൻ പറയുന്നുണ്ട് 14-ാം അധ്യായത്തില് 4-ാമത്തെ ശ്ലോകത്തില്, സർവയോനേഷു കൗന്ദേയ മൂർത്തയാ സംഭവാന്തി യാതാശാം ബ്രഹ്മ മഹദ്യോനിർ അഹം ബീജപ്രദാപിത. അല്ലെ, ആ ശ്ലോകത്തിലാണ് പറയുന്നത് ഞാനാണ് ബീജം പ്രദാനം ചെയ്യുന്ന പിതാവ് എന്ന്. അപ്പം എല്ലാ ബീജപ്രദാനം ചെയ്യുന്ന പിതാവ് എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യർക്ക് മാത്രമാണോ? അല്ല, മരങ്ങള്, ചെടികള്, ചെറിയ പ്രാണികള്, എല്ലാ ജീവജാലങ്ങൾക്കും ആ ആത്മാവുള്ള എല്ലാത്തിനും ആ ആത്മാവ് ഭഗവാന്റെ അംശമാണ്. അപ്പൊ പക്ഷേ ഇവരെല്ലാരും എന്താണ്, ആ ആത്മാവ് ഭഗവാന്റെ അംശമാണെന്നത് മറന്ന് അവരെല്ലാരും ഈ ഭൗതിക പ്രകൃതിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല പല ശരീരത്തിൽ കടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അവിടുന്ന് ഭൗതിക ശരീരത്തിന്റെ ഉടമയാകുന്നു. ആകയാൽ അങ്ങാണ് പരമമായ സമ്പൂർണത. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കും. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേന്ദ്രിയ ഗുണദ്രഷ്ട്രേ സർവപ്രത്യയ ഹേതവേ അസത്താഛായതോ യോക്തായ സദാഭാസായ തേ നമഃ. വത്സല മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം. എന്റെ ഭഗവാനെ, എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളുടെയും നിരീക്ഷകനാണ് അവിടുന്ന്. സന്ദേഹങ്ങളുടെ പ്രശ്നങ്ങൾ അങ്ങയുടെ കാരുണ്യം കൂടാതെ പരിഹരിക്കുക അസാധ്യം തന്നെ. ഭൗതിക ലോകം അങ്ങയോട് സാദൃശ്യമുള്ള ഒരു നിഴലാണ്. തീർച്ചയായും അങ്ങയുടെ അസ്തിത്വത്തിന്റെ ഒരു ക്ഷണപ്രഭ ഉള്ളതുകൊണ്ടാണ് ഒരുവൻ ഈ ഭൗതിക ലോകത്തെ വാസ്തവമായി സ്വീകരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളുടെ എല്ലാം നിരീക്ഷകനാണ് ഭഗവാൻ. അങ്ങയുടെ കാരുണ്യം കൂടാതെ നമ്മളുടെ ഒരു പ്രശ്നവും പ്രശ്നം നമ്മൾ ഈ ഭൗതിക ലോകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബദ്ധാവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ അത് ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ അത് അസാധ്യമാണ്. ഭൗതിക ലോകം ഭഗവാന്റെ അങ്ങയോട് സാദൃശ്യമുള്ള ഒരു നിഴലാണ്. തീർച്ചയായും അങ്ങയുടെ അസ്തിത്വത്തിന്റെ ഒരു ക്ഷണപ്രഭ ഉള്ളത് കൊണ്ടാണ് ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ വാസ്തവമായി സ്വീകരിക്കുന്നത്. അപ്പോ ഈ നമ്മളെല്ലാരും ഈ ഭൗതിക ലോകത്ത് വരാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ട്? നമ്മുടെ ആഗ്രഹം, ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്നു. ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള ആഗ്രഹം. നമുക്ക് ഭഗവാനെ മറന്ന് ജീവിക്കണം. നമ്മളെല്ലാരും ഭഗവാന്റെ ധാമത്തിലുള്ള വ്യക്തികളായിരുന്നു. പക്ഷെ ഭഗവാനെ മറന്ന് എനിക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കണം എന്ന ആഗ്രഹം വന്നപ്പോ ആ ആഗ്രഹം സാധിക്കാൻ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതി ഉണ്ടാക്കി, ഈ ഭൗതിക ലോകം ഉണ്ടാക്കി. ശരി, നീ ആസ്വദിച്ചോളൂ എന്ന് പറഞ്ഞു ഇവിടെ വന്നു. അപ്പൊ ഇവിടെ വന്ന് നമുക്ക് ഓർമ്മയുണ്ടോ? നമുക്ക് കഴിഞ്ഞ ജന്മം ഓർമ്മയില്ല. നമുക്ക് കുഞ്ഞായിരുന്നപ്പോ ഉള്ള കാര്യങ്ങൾ പോലും, ഇന്നലെ നടന്നത് പോലും ഒന്നും ഓർമ്മയില്ല. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ ജന്മം ഒന്നും ഓർമ്മയില്ലാത്തത്? ഈ ഓർമ്മയും മറവിയും എല്ലാം ആരാ തരിക? എല്ലാം ഭഗവാൻ തന്നെ. ഭഗവാനാണ് തരുന്നത്. അതൊരു ശ്ലോകമുണ്ട് ഭഗവത്ഗീതയില്. നമുക്ക് ഓർമ്മ തരുന്നതും മറവി തരുന്നതും എല്ലാം ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. വേദൈശ്ചർവേരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദാസാഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 15-ാമത്തെ അധ്യായത്തിലെ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ഞാനാണ് അവർക്ക് ഓർമ്മയും മറവിയും എല്ലാം കൊടുക്കുന്നത് ഞാനാണെന്ന് പറയുന്നു. അപ്പൊ ഈ മറവി, ഓർമ്മയും മറവിയും, ഈ മറവി വരാനുള്ള കാരണം നമ്മൾ ആഗ്രഹിക്കുന്നു. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ജന്മം ഞാൻ ഒരു വലിയ പണക്കാരനായിട്ട് വളരെ സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചിരുന്ന ഒരു ശരീരത്തിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. മരണശേഷം എന്റെ കർമ്മഫലം അനുസരിച്ച് എനിക്ക് കിട്ടിയ ശരീരം ഒരു നായയുടേതാണ്. അപ്പൊ ഈ നായയുടെ ശരീരത്തിൽ ഇരുന്ന് എനിക്ക് കഴിഞ്ഞ ജന്മം ഓർമ്മയുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ നായ അവിടെ ആ ശരീരത്തിൽ നിന്ന് ആസ്വദിക്കാൻ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ട് ഭഗവാൻ തന്നെ അടുത്ത ശരീരം എടുക്കുമ്പോൾ നമ്മളുടെ ആ മറവി തരികയാണ്. ആ മറവി തരുന്നത് കൊണ്ട്
നമ്മളെല്ലാം മറന്ന് ഞാൻ ഈ ശരീരമാണെന്നുള്ള ബോധത്തിൽ ആ നായ ഞാനെന്ന് പറഞ്ഞാൽ ഈ ശരീരമാണ്. അങ്ങനെ ആ ശരീരത്തിൽ ഇരുന്ന് ഭൗതിക പ്രകൃതിയെ കീഴ്പ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടാണ്, നമുക്ക് ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമുക്ക് മറവി തന്നത്. എന്നാൽ നമ്മൾ ഭാഗവതത്തിലെ ഒരു ലീല കണ്ടിട്ടുണ്ട്. ഒരു ഭക്തൻ, അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മം ഓർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം തന്റെ ശരീരം കൂടുതൽ ആസ്വദിക്കാനൊന്നും ഉപയോഗിച്ചില്ല, എത്രയും പെട്ടെന്ന് മുക്തി ലഭിക്കാൻ വേണ്ടി. അതാരായിരുന്നു? ഭരത മഹാരാജാവാണ്. ആ, ജഡഭരതൻ. ജഡഭരതൻ. ഹരിപോൽ. ആ ഭരത രാജാവ് കാട്ടിൽ പോയി തപസ് ചെയ്യാൻ പോയപ്പോഴാണ് മാനുമായിട്ട് ആകൃഷ്ടനായത്. അതിനുശേഷം അദ്ദേഹം എന്താണ്, അടുത്ത ജന്മം ആരായി മാറി? മാനായിട്ട് മാറി. പക്ഷെ ആ മാനിന്റെ ശരീരത്തിൽ ഇരുന്ന അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു കഴിഞ്ഞ ജന്മം. അതുകൊണ്ട് തന്നെ ആ മാൻ എന്ത് ചെയ്തു? അതിന്റെ അമ്മയെ ഉപേക്ഷിച്ച്, അമ്മയെ വിട്ട് അങ്ങ് പുലസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ പോയി. എങ്ങനെങ്കിലും ഈ ശരീരം എനിക്ക് വിട്ട് ഒരു ഭഗവത് സാക്ഷാത്കാരം ലഭിക്കുന്ന ഒരു ശരീരം വേണം. ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി മാനിന്റെ ശരീരമായിട്ട് പോലും കഴിഞ്ഞ ജന്മം ഓർമ്മയുണ്ടായത് കൊണ്ട് തനിക്ക് അവസാന നിമിഷം ചെയ്തു പോയ അബദ്ധം കാരണം ഒരു മാനിന്റെ ശരീരം തനിക്ക് ലഭിച്ചുവെന്നോ ആ മാനിന് ഓർമ്മയുണ്ട്. അതുകൊണ്ട് അത് അവിടെ പോയി ആ ഒരു ശരീരത്തിൽ പെട്ടെന്ന് തന്നെ ആശ്രമത്തിൽ നിന്ന് അവരുടെ അന്തേവാസികളുടെ കൂടെ നിന്നുകൊണ്ട് ശുദ്ധീകരിച്ച് അടുത്ത മനുഷ്യ ശരീരം ലഭിച്ചു. മനുഷ്യ ശരീരം ലഭിച്ചത് ഏതാണ്? ബ്രാഹ്മണന്റെ മകനായിട്ട് ജഡഭരതനായിട്ട് ജനിച്ചു. പക്ഷെ അവിടെയും എന്താണ്, ഒരു ഭൗതിക കാര്യത്തിലും ഇടപെടാൻ അദ്ദേഹം ഒട്ടും താല്പര്യപ്പെട്ടില്ല. കാരണം ആ ജന്മത്തിൽ എന്തായാലും തനിക്ക് ഭഗവാന്റെ അടുത്ത് പോയേ പറ്റൂ. അതുകൊണ്ട് അദ്ദേഹം ഒരു മൂഢനെ പോലെ ഒന്നും മിണ്ടാതെ ഒരു മണ്ടനെ പോലെ ഇങ്ങനെ കഴിഞ്ഞു, അല്ലെ? അപ്പൊ കാരണം അദ്ദേഹത്തിന് ഓർമ്മയുണ്ട് കഴിഞ്ഞ ജന്മം. ഇപ്പോ അദ്ദേഹം ഭാവഭക്തിയിലായിരുന്നു. ഭരത രാജാവ് ഭാവഭക്തിയിലെത്തിയിരുന്ന വ്യക്തിയാണ്. ഈ അതുകൊണ്ടാണ് അദ്ദേഹത്തിന്, കാരണം അദ്ദേഹം പെട്ടെന്ന് തിരിച്ചു ഭഗവാന്റെ അടുത്ത് പോകാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. പക്ഷെ നമ്മൾ ഈ ബദ്ധാത്മാക്കൾ എന്താ, നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല. ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് ജീവിക്കുക, അടിച്ചു പൊളിച്ച് ഈ ശരീരത്തിൽ നിന്ന് കുടുംബവും ജോലിയും നമ്മളെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് എല്ലാത്തിലും സുഖം കിട്ടണം. അങ്ങനെ ആഗ്രഹിക്കുന്നതുകൊണ്ട് എന്താണ്, നമുക്ക് കഴിഞ്ഞ ജന്മങ്ങള് ഓർമ്മയില്ല. കാരണം നമ്മൾ അത് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഭഗവാൻ ആ മറവി നമുക്ക് തന്നു. ജീവജാലങ്ങളെല്ലാരും മായയുടെ പിടുത്തത്തിലാണ് ഭൗതിക ലോകം ആസ്വദിക്കാനായിട്ട്. അപ്പൊ നമുക്കിത് ഓർമ്മ വരണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ സീരിയസ് ആകണം. നമുക്ക് അത്ര ഇന്റൻസ് ആയിട്ട് എനിക്കിനി ഒരു ജന്മം വേണ്ട, എനിക്ക് ഈ ഭൗതിക ലോകത്തുള്ള ഈ പ്രവൃത്തിയൊക്കെ മതി, ഈ ആസ്വാദനം ജന്മങ്ങൾ എത്ര ജന്മങ്ങൾ എടുത്തു, നമ്മൾ പല പല ശരീരങ്ങൾ, കോടിക്കണക്കിന് ശരീരം എടുത്താണ് നമ്മൾ ഇപ്പൊ ഈ ഒരു ശരീരത്തിൽ ഇപ്പൊ നിൽക്കുകയാണ്. നമുക്കിപ്പോ ഒരു ചാൻസ്, നമ്മൾ കറക്റ്റ് ഒരു പാത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലായി നമ്മൾ ആരായിരുന്നു, നമ്മൾ എന്തായിരുന്നു ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്നത് ഇത്രയും കാലങ്ങളായിട്ട്. ഇപ്പൊ അത് മനസ്സിലാവുമ്പോ അത്രയും ഇന്റൻസ് ആയിട്ട് നമുക്കൊരു ആഗ്രഹം വന്നാൽ ഭഗവാൻ തന്നെ നമുക്ക് ഓർമ്മകൾ, ഭഗവാനിലേക്ക് എത്താനുള്ള ബുദ്ധി നമുക്ക് ഭഗവാൻ തരും. അത് ഏത് ശ്ലോകം എന്ന് പറയാമോ? എന്നിലേക്ക് എത്താനുള്ള ബുദ്ധി ഞാൻ നിനക്ക് തരും. ദദാമി ബുദ്ധി യോഗം താം ഹരി ബോൾ. ഹരേ ഹരേ കൃഷ്ണ. അതിന്റെ ആദ്യം മറന്നു മാതാജി, ആദ്യത്തെ പറയും മാതാജി. ഞാൻ മറന്നു. പക്ഷെ ഇതെനിക്ക് ഓർമ്മയുണ്ട്, ദദാമി ബുദ്ധിയോഗം. ഹരേ കൃഷ്ണ. 10th ലെസണിലല്ലേ മാതാജി? നമ്മുടെ ചതുർശ്ലോകി ഭഗവത്ഗീതയിലുള്ള. മാതാജി അത് എന്താണെന്നൊന്ന് വ്യക്താക്കി തരണം കേട്ടോ, ഈ ശ്ലോകം കഴിഞ്ഞു കഴിഞ്ഞാൽ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് എന്താണ്, നമ്മൾ ഭഗവാനിലേക്ക് എത്താനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ, നമ്മൾ ഭക്തിയുത സേവനം തീവ്രമായിട്ട് നമ്മളുടെ ഭക്തിയുത സേവനം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ നമുക്ക് ആ ബുദ്ധി തരും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ആഗ്രഹം അതാണ് മെയിൻ. നമുക്ക് ആ ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ. നമുക്ക് ഇപ്പോഴും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലാണ് താല്പര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ ഉയർന്ന് വരാത്തത്. ആ ഒരു ഭക്തി നമ്മളുടെ ഉള്ളിൽ വേണം. ഭഗവാൻ വേറൊന്നും അല്ല നോക്കുന്നത്, നമുക്ക് എത്രമാത്രം ഭഗവാനോട് ഭക്തിയുണ്ട്. ഇപ്പൊ നമ്മളെല്ലാം ഒരു മെക്കാനിക്കൽ ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. നമുക്ക് ആ ഉള്ളിന്റെ ഉള്ളില് ആത്മാർത്ഥമായിട്ടൊരു സ്നേഹം ഭഗവാനിൽ വരുന്നില്ല.
അത് വരുത്താൻ എന്ത് ചെയ്യണം? നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതിൽ ആദ്യം പറയുന്നതാണ് ശ്രവണം. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക. കേട്ട് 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 നമ്മളുടെ ഉള്ളില് നമ്മൾക്ക് ഭഗവാനോടുള്ള താല്പര്യം തോന്നും. നമ്മൾ നാമം ജപിക്കുക നന്നായിട്ട് ശ്രദ്ധയോടെ. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ പല കാര്യങ്ങളായിരിക്കും ചിന്തിക്കുക. അതിപ്പോ നമ്മൾ ഒരാളെ വിളിക്കാൻ, ഒരു വ്യക്തിയുടെ നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പേര് വിളിക്കുക. ഭഗവാന്റെ പേര് വിളിക്കുമ്പോൾ എന്താണ്? ഭഗവാൻ നമ്മളെ നോക്കുകയാണ്. ഭഗവാനെ വിളിച്ച് നമ്മൾ നോക്കിയിട്ട്, അതായത് നമ്മൾ വീട്ടിൽ ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ, ആ വിളിച്ചു വരുത്തിയ ആളെ ശ്രദ്ധിക്കുന്നില്ല. അതാണ് നമ്മൾ ചെയ്യുന്നത്. നാമം ജപിക്കുമ്പോൾ നമ്മൾ വേറെ വീട്ടിലെ കാര്യങ്ങള്, നാളത്തെ കാര്യങ്ങൾ, ജോലിയിലെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് നാവ് ഇങ്ങനെ ജപിക്കുന്നുണ്ട്. ചെവി കൊണ്ട് കേൾക്കുന്നുമില്ല, മനസ്സ് വേറെ പല കാര്യങ്ങളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മറ്റേത് ഇങ്ങനെ മെഷീൻ പോലെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് നമ്മൾ അതൊരു അപരാധമാണ്. ഭഗവാന്റെ നാമത്തിൽ ചെയ്യുന്ന അപരാധമാണ്. നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിക്കണം. മനസ്സ് അങ്ങോട്ട് പോയാൽ എന്ത് ചെയ്യണം? തിരിച്ചു പിടിച്ചുകൊണ്ട് വരണം. അന്നേരം കുറച്ചു നേരമൊക്കെ ശ്രദ്ധിക്കും. വീണ്ടും മനസ്സ് വേറെ ഒരു സ്ഥലത്തോട്ട് പോകും. നമ്മൾ വീണ്ടും പിടിച്ച് വെച്ച് ശ്രദ്ധയോടെ നാമം ജപിക്കാം. അപ്പോഴാണ് നമ്മളുടെ ഉള്ളില് അഴുക്കൊക്കെ മാറി നമുക്ക് ഭഗവാനിലേക്ക് പോകാനുള്ള ആ താല്പര്യമൊക്കെ നമുക്ക് വളരുന്നത്. അങ്ങനെ നമുക്ക് ഭക്തിയുത സേവനം, നല്ല തീവ്രമായിട്ട് ഭക്തിയുത സേവനം ചെയ്യാൻ. പിന്നെ ഭഗവാൻ നമ്മളുടെ ആ ഒരു എഫേർട്ട് കാണുമ്പോൾ, നമ്മൾ ശ്രമിക്കുന്നുണ്ടെന്നും കാണുമ്പോൾ എന്താണ്? ഭഗവാൻ നമ്മളെ സഹായിക്കും. അതാണ് ഭഗവാൻ ദദാമി ബുദ്ധി യോഗം തന്ന നമ്മളുടെ ആ കാരണം നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള കഴിവില്ല. ഭഗവാന്റെ കാരുണ്യം ചെയ്യാൻ പറ്റും. പക്ഷെ ഭഗവാൻ പെട്ടെന്ന് അത് തരില്ല. ഭഗവാൻ ടെസ്റ്റ് ചെയ്യും. ആത്മാർത്ഥമായിട്ടാണോ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? എത്ര നാൾ ഇത് നല്ല രീതിയിൽ നമ്മളെ ഭൗതികമായിട്ടുള്ള പല ആകർഷണങ്ങളും പല രീതിയിൽ മായയ്ക്കറിയാം നമ്മളുടെ വീക്ക്നെസ് എന്താണ്. ആ വീക്ക്നെസ്സിൽ കൂടെ ആയിരിക്കും മായ നമ്മളെ പിടിച്ച് കെട്ടാൻ നോക്കുന്നത്. അവിടെയൊക്കെ നമ്മൾ വീണു പോകുമോ? അപ്പോഴൊക്കെ വേണ്ട, ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഭഗവാനിൽ പോയാൽ മതി. പക്ഷെ എനിക്ക് പറ്റണില്ലല്ലോ ഭഗവാനെ. ഞാൻ എത്ര ട്രൈ ചെയ്തിട്ടും എനിക്ക് അങ്ങോട്ട് ഉയരാൻ പറ്റുന്നില്ല, എനിക്ക് ശ്രദ്ധ കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ അത്രയും ട്രൈ ചെയ്യുന്നുണ്ടെന്ന് കാണുമ്പോൾ എന്താ ചെയ്യാ? ഭഗവാൻ നമ്മളെ സഹായിക്കും. നമ്മളെ പിടിച്ച് കൈ വെച്ച് ഉയർത്തി നമ്മളെ പെട്ടെന്ന് മുകളിലോട്ട് പോകാനായിട്ട് ഭഗവാൻ സഹായിക്കും. ഭഗവാന്റെ സഹായം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലേ? കാരണം ഭൗതിക പ്രകൃതി എന്താണ്? മമമായ ദുരത്യയ. ഈ മായയെ മറികടക്കുക വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്ത് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് മറികടക്കാം? ദൈവിഹി യേശ ഗുണമയി മമ മായ ദുരത്യയ മാമേവയ പ്രപദ്യന്തെ മായാമാർഗം തരന്തിതേ. മാമേവയ പ്രപദ്യന്തെ, എന്നിൽ ശരണം പ്രാപിച്ചാൽ, അല്ലെ, എന്നെങ്കിൽ നിനക്ക് പെട്ടെന്ന് ഇതിനെ മറികടക്കാൻ പറ്റും. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കണം. നമുക്ക് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഭഗവാനെ, എനിക്കിത് പറ്റുന്നില്ല, അപ്പോ എന്നെ സഹായിക്കണേ എന്ന് നമ്മൾ അത്രയും ഇന്റൻസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നമ്മള് ഭഗവത് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാം. എന്നിട്ട് ഭഗവാന് സമർപ്പിക്കുക. ഭഗവാനെ, എനിക്ക് ഇത്ര പറ്റുന്നുള്ളൂ, എനിക്ക് ഇനിയും ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്റെ ശരീരം അനുവദിക്കുന്നില്ല. ഭഗവാൻ നമ്മൾ ചെയ്യുന്ന ഓരോ സെക്കൻഡും ഭഗവാൻ നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പറയുന്നതൊക്കെ ആത്മാർത്ഥമാണോ? നമ്മൾ ഈ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണോ? നമ്മുടെ ആത്മാർത്ഥത, ഭക്തിയാണ് ഭഗവാൻ നോക്കുന്നത്. അല്ല നമ്മൾ എന്ത് ഭൗതിക വസ്തു ഭഗവാന് സമർപ്പിക്കുന്നു എന്നല്ല. നമ്മളുടെ ഭക്തി, നമ്മളുടെ പ്രവർത്തനം. ഹരേ കൃഷ്ണ. ഇനി 15ാമത്തെ ശ്ലോകം നോക്കാം. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാപ്നായ മഹാർണവായ നമോ അപവർഗായ പരായണായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാപ്നായ മഹാർണവായ നമോ അപവർഗായ പരായണായ. വസന്ത മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. വിവർത്തനം. എന്റെ ഭഗവാനെ, അങ്ങ് സർവ കാരണങ്ങളുടെയും കാരണമാകുന്നു. പക്ഷെ അങ്ങയ്ക്ക് ഒരു കാരണവുമില്ല. ആയതിനാൽ അങ്ങ് എല്ലാത്തിന്റെയും അത്ഭുതകരമായ കാരണമാകുന്നു. അങ്ങയുടെ പ്രാതിനിധ്യങ്ങളായ പഞ്ചരാത്രങ്ങളും വേദാന്ത സൂത്രം പോലുള്ള ശാസ്ത്രങ്ങളിൽ അടങ്ങിയിട്ടുള്ള വൈദിക ജ്ഞാനത്തിന്റെ ആശ്രയവും പരമ്പരാ സമ്പ്രദായത്തിന്റെ പ്രഭവവുമായ അങ്ങയ്ക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മോക്ഷം നൽകാൻ കഴിവുള്ളവൻ അങ്ങ് ആകയാൽ എല്ലാ അതീന്ദ്രിയരുടെയും ശരണം അങ്ങ് മാത്രമാണ്. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പറയുന്ന ഒരു വാക്കുണ്ട്, ഭഗവാൻ അത്ഭുത കാരണനാകുന്നു അല്ലെ, അത്ഭുതകരമായ കാരണമാകുന്നു. ഭഗവാൻ ഒരു അത്ഭുതം തന്നെയാണ്. ഭഗവാൻ പൂർണ്ണനാണ്. നമ്മൾ ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, ഈശ്വര പരമാ അല്ല ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ അത് വിഗ്രഹം. ബ്രഹ്മസംഹിതയിൽ അല്ല പറയുന്നത്. ബ്രഹ്മസംഹിതയിലാണ് ബ്രഹ്മസംഹിതയില് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ സച്ചിദാനന്ദ സർവ കാരണം, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. കൂടാതെ അദ്ദേഹം എന്താണ്? പൂർണ്ണനാണ്. ഈശോപനിഷത്തില് നമ്മൾ ശ്ലോകം, ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. അവശിഷ്യതേ. ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ പൂർണ്ണനാണെന്ന് പറയുന്നു. അപ്പൊ അതാണ് ഭഗവാൻ ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള ഒരു കാരണമാണ്. ഇപ്പം ഭൗതിക ലോകം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കോടി രൂപ നമ്മുടെ ബാങ്കിലുണ്ട്. അതിൽ നിന്ന് ഞാൻ ഓരോ രൂപ കുറയ്ക്കും തോറും 1 കോടിയിൽ നിന്ന് കുറഞ്ഞു വരികയാണ് അല്ലെ. ഞാനിപ്പോ 1 കോടിയിൽ നിന്ന് 10 ലക്ഷം എടുത്തെങ്കിൽ ആ 1 കോടി ഇപ്പൊ ഉണ്ടോ? ഇല്ല. 1 കോടി മൈനസ് 10 ലക്ഷമേ ഇപ്പൊ നമ്മുടെ അക്കൗണ്ടിലുള്ളൂ. അപ്പൊ നമ്മൾ എന്തെടുത്താലും കുറയും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എത്രയായിട്ട് വിസ്തരിച്ചാലും ഭഗവാൻ പൂർണ്ണനായി തന്നെ നിൽക്കും. അപ്പൊ ആ 1 കോടിയിൽ നിന്ന് ഭഗവാനെ 1 കോടിയായിട്ട് വെക്കുകയാണെങ്കിൽ ആ 1 കോടിയിൽ നിന്ന് നമ്മൾ എത്ര എടുത്താലും ആ 1 കോടിയിൽ 1 രൂപ ഒന്നും കുറയുന്നില്ല. ഭഗവാൻ അതുപോലെ നിൽക്കും. ഭഗവാനിൽ നിന്ന് അനേകം പൂർണ്ണങ്ങളാണ് ഉണ്ടാകുന്നത്. 100% ആയിട്ട് ഭഗവാൻ തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ കുറച്ച് അടുത്ത ഭഗവാന്റെ ഈ അവതാരം ഇത്രയേ ഉള്ളൂ, അത് കുറച്ച്, അങ്ങനെയില്ല. ഭഗവാൻ ഫുള്ള് പൂർണ്ണനാണ്. അതാണ് ഭഗവാൻ അത്ഭുതകരമായിട്ടുള്ള കാരണമാണ്. നമ്മൾ ഈ ഭൗതിക ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല ഭഗവാൻ. നമ്മൾ സൂര്യനെ എടുത്താൽ തന്നെ എത്ര കോടിക്കണക്കിന് വർഷമായിട്ട് സൂര്യൻ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുമ്പോഴും അതിന്റെ ചൂട് കുറയോ അതിന്റെ പ്രകാശം കുറയോ കുറയുന്നുണ്ടോ? ഇപ്പൊ എന്ത് ചൂടാണല്ലേ നമ്മൾ കേരളത്തില്. ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ് കോടിക്കണക്കിന് വർഷമായിട്ട്. അതിന്റെ ശക്തി കുറയുന്നില്ല. ഭഗവാന്റെയാണ് അല്ലെ. ഭഗവാൻ പരബ്രഹ്മമാണ്. ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് സൂര്യന് പ്രകാശം ലഭിക്കുന്നത്. ഭഗവാന്റെ കണ്ണുകളായിട്ടാണ് സൂര്യനെ പറയുന്നത്. ആ സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ഭഗവാൻ അത്ര അത്ഭുതകരമായിട്ടുള്ള കാരണമാണ്. ഭഗവാൻ പറയുന്നില്ലേ, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ആ പരമനായിട്ടുള്ള ഭഗവാനെ ഞാൻ സാദരം പ്രണമിക്കുന്നു എന്ന് പറയും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുനാരണിച്ചന്ന ചിദൂഷ്മപായ തത്ക്ഷോഭവിസ്തൂർജിതമാനസായ നൈഷ്കർമ്മ്യഭാവേന വിവർജിതാഗമ സ്വയം പ്രകാശായ നമസ്കരോമി. അംബുജാദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. എന്റെ ഭഗവാനെ, അരണി വിറകിനുള്ളിലെ അഗ്നി മറയ്ക്കപ്പെട്ടിരിക്കുന്നത് പോലെ അങ്ങയുടെ അപരിമിതമായ. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കണില്ലല്ലോ. ഹരേ കൃഷ്ണ. ജ്ഞാനമല്ല, ആത്മജ്ഞാനത്തിൽ ഉന്നതി ആർജിച്ചവർ വൈദിക സാഹിത്യത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയാമക തത്വങ്ങൾക്ക് വിഷയീഭവി. ഹരേ കൃഷ്ണ മാതാജിയുടെ നെറ്റ്വർക്കിന് ചെറിയ പ്രശ്നമുണ്ട്. അത്തരം അതിനാൽ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ സമർപ്പിക്കരുത്. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. മാതാജി ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ടായിരുന്നു. ഉമാദേവി മാതാജി ഒന്നുകൂടെ വായിക്കാമോ? ഹരേ കൃഷ്ണ. ഉമാദേവി വായിച്ചോളൂ മാതാജി. എന്റെ ഭഗവാനെ, അരണിവിറകിനുള്ളിലെ അഗ്നി മറയ്ക്കപ്പെട്ടിരിക്കുന്നത് പോലെ അങ്ങും അങ്ങയുടെ അപരിമിതമായ ജ്ഞാനവും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും അങ്ങയുടെ മനസ്സ് പ്രകൃതി ഗുണങ്ങളുടെ പ്രവർത്തനങ്ങളിൽ തൽപരമല്ല. ആത്മജ്ഞാനത്തിൽ ഉന്നതിയാർജിച്ചവർ വൈദിക സാഹിത്യത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള
നിയമാക തത്വങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. അത്തരം ശ്രേഷ്ഠാത്മാക്കൾ അതീന്ദ്രിയ തലത്തിൽ ആയതിനാൽ, മാതാജി ഒന്ന് സ്ലൈഡ് മേലോട്ടാക്കൂ. ആയതിനാൽ അങ്ങ് അവരുടെ നിർമ്മല മനസ്സുകളിൽ വ്യക്തിപരമായി ആവിർഭവിക്കുന്നു. അതിനാൽ അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ സമർപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു. അപ്പൊ ഇവിടെ അരണി വിറകിനുള്ളിലെ അഗ്നി ആയിട്ട് ഉപമിച്ചിരിക്കുകയാണ് ഭഗവാൻ നമുക്ക് തരുന്ന ആ ജ്ഞാനം. അപ്പോ ഇത് ഭഗവത്ഗീതയില് 10ാമത്തെ അധ്യായത്തിൽ 11ാമത്തെ ശ്ലോകത്തിൽ ചതുശ്ലോകി ഭഗവത്ഗീതയിൽ വരുന്ന തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമാ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ജ്ഞാനദീപേന ഭാസ്വത. അപ്പൊ ആരാണോ, ഏതൊരു ഭക്തനാണോ ഭഗവത് പാതാരവിന്ദങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അവന് ജ്ഞാനദീപം എന്റെ കാരുണ്യം കൊണ്ട് അവന്റെ ഉള്ളിൽ ഉണ്ടാകും. അപ്പൊ ജ്ഞാനദീപത്തെയാണ് ഇവിടെ അരണി വിറകായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ജ്ഞാനം നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഈ കാട്ടില് തീ പിടിക്കുന്നത് എങ്ങനെയാണ്? ആരെങ്കിലും തീ കൊണ്ടിട്ട് തീ പിടിക്കുന്നതാണോ? അല്ല, ആ തടിയിൽ തന്നെ തീയുണ്ട്. തടി ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് തീ ഉണ്ടാവുകയാണോ ചെയ്യുന്നത്. അപ്പൊ അരണി വിറകിനകത്ത് തീ ഉണ്ടത് കൊണ്ടാണ് അതിങ്ങനെ ഒരഞ്ഞ് തീ ഉണ്ടാകുന്നത്. അതുപോലെ നമ്മളുടെ ഉള്ളില് ആ ജ്ഞാനദീപം അത് ആ ഉള്ളില് വരുത്തുന്ന ആരാണ്? അത് ഭഗവാനാണ്. ഭഗവാൻ നമ്മളുടെ ഹൃദയത്തില് ആ ജ്ഞാനദീപം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തരും. അപ്പൊ ആ ജ്ഞാനദീപം നമ്മൾ വളർത്തിയെടുക്കണം. പക്ഷെ ഭൗതിക ലോകത്തുള്ള ഈ ജീവാത്മാക്കൾക്ക് ആ ജ്ഞാനദീപം കത്താത്തത് എന്തുകൊണ്ടാണ്? കാരണം നമുക്ക് അതിന്റെ ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാരും 3 ഗുണങ്ങൾക്ക് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ആ 3 ഗുണങ്ങൾ ഇങ്ങനെ കവർ ചെയ്തിരിക്കുന്നത് കൊണ്ട് നമ്മളുടെ ഉള്ളിലുള്ള ആ ജ്ഞാനദീപത്തെ ഉണർത്താൻ പറ്റുന്നില്ല. എല്ലാവരുടെ ഉള്ളിലും ഭഗവത് ഭക്തി ഉണ്ട്. അതിങ്ങനെ മൂടപ്പെട്ടിരിക്കുകയാണ്. ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ട് നമ്മൾ ആ ത്രിഗുണങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയാണ് നമ്മളുടെ ഉള്ളിലെ ഭഗവത് പ്രേമം. എല്ലാവരിലും ഉണ്ട് ഭഗവത് പ്രേമം. അപ്പൊ അത് ആവരണം ചെയ്തത് കൊണ്ട് അത് നമുക്ക് കത്തിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആ 3 ഗുണങ്ങൾക്കും മുകളിലേക്ക് നമുക്ക് പോയാൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ ക്രമേണ നമ്മളുടെ ഉള്ളിൽ ആ ജ്ഞാനദീപം വരും. അപ്പൊ നമ്മൾ ഭഗവാനിൽ അത്രയും സീരിയസ് ആയിട്ട് ഭഗവത് പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചാൽ നമ്മൾ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കൃഷ്ണപ്രേമം നമുക്ക് അത് കത്തിജ്വലിക്കുക, ആ ജ്ഞാനം നമ്മളുടെ ഉള്ളിൽ വരും. അപ്പൊ അതിന് നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിൽ നിന്ന് താഴ്മയായിട്ട് ആ ഗുരുവിനെ പ്രണമിച്ച് അദ്ദേഹത്തിനെ സേവനം ചെയ്ത് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, ചോദിച്ച് മനസ്സിലാക്കണം. അങ്ങനെ ഗുരുവിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് ഭഗവാനെ മനസ്സിലാക്കുമ്പോൾ ഭഗവാൻ നമ്മളുടെ ഉള്ളില് ജ്ഞാനദീപം തരികയാണ്, നമ്മളുടെ ഈ അജ്ഞത ഇല്ലാതെയാക്കും. അതാണ് ഇവിടെ പറയുന്നത്. ആത്മജ്ഞാനത്തിൽ ഉന്നതി ആർജിച്ചവർ വൈദിക സാഹിത്യത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയാമക തത്വങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. അത്തരം ശ്രേഷ്ഠാത്മാക്കൾ അതീന്ദ്രിയ തലത്തിലായതിനാൽ അങ്ങ് അവരുടെ നിർമ്മല മനസ്സുകൾ വ്യക്തിപരമായി ആവിർഭവിക്കുന്നു. അപ്പൊ നമ്മള് അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലുള്ള ഭക്തർ എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തരാണ്, ഉയർന്ന ഭക്തർ. അവർക്ക് ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, നിയമതത്വങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. പരമഹംസന്മാരാണ്. പരമഹംസാസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളില് ഭഗവാന്റെ ദർശനം കിട്ടി, ഭഗവാനെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയാണ്, ഭക്തന്മാരാണ് പരമഹംസർ. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഉള്ളിൽ എപ്പോഴും ഭഗവാനുണ്ട്. ആ ശുദ്ധ ഭക്തനായിട്ട് അവരുടെ സേവകരായിട്ട് വരെ ഭഗവാൻ വരാൻ തയ്യാറായിട്ട് നിൽക്കാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ പ്രണാമം അർപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ വ്യക്തിപരമായി ആവിർഭവിക്കുന്ന എങ്ങനെയുള്ള മനസ്സുകൾക്കാണ്? നിർമ്മല മനസ്സുകൾക്കാണ്. അവരുടെ മനസ്സിൽ മറ്റൊരു ചിന്തയില്ല. 24 മണിക്കൂറും ഭഗവാനെ ചിന്തിച്ച് ഭഗവാന് സേവനം ചെയ്യുക മാത്രം ചെയ്യുന്നവരുടെ ഉള്ളിൽ വ്യക്തിപരമായി ഭഗവാൻ ആവിർഭവിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ മാതൃക്പ്രപന്ന പശുപാശ വിമോക്ഷണായ മുക്തായ ഭൂരി കരുണായ നമോലയായ സ്വാംശേന സർവതനുഹൃദ് മനസി പ്രതീത പ്രത്യഗ്ധൈഷ്യായ ഭഗവതേ ബൃഹതേ നമസ്തേ.
ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. വിവർത്തനം. പരമമായ സ്വതന്ത്രനായ അങ്ങയ്ക്ക് എന്നെപ്പോലുള്ള ഒരു മൃഗം ആത്മസമർപ്പണം ചെയ്തതിനാൽ തീർച്ചയായും എന്നെ ഈ അപകടാവസ്ഥയിൽ നിന്ന് അങ്ങ് മോചിപ്പിക്കും. തീർച്ചയായും അങ്ങ് അത്യന്തം കരുണാമയനാകയാൽ എന്നെ മോചിപ്പിക്കുന്നതിന് നിരന്തരം ശ്രമിക്കുന്നു. അങ്ങയുടെ ഭാഗികമായ പരമാത്മഭാവത്തിൽ അങ്ങ് ശരീരമുള്ള എല്ലാ ജീവികളുടെയും ഹൃദയങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങ് സാക്ഷാൽ അതീന്ദ്രിയ ജ്ഞാനമെന്നും അപരിമേയനെന്നും വിഖ്യാതനാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനായ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. അപ്പൊ ഇവിടെ ഭഗവാനോട് പറയാണ് ഗജേന്ദ്രൻ, പരമമായ സ്വതന്ത്രനായ അങ്ങേക്ക് എന്നെ പോലുള്ള ഒരു മൃഗം ആത്മസമർപ്പണം ചെയ്താൽ തീർച്ചയായും എന്നെ അപകടാവസ്ഥയിൽ നിന്ന് അങ്ങ് മോചിപ്പിക്കും. ഭഗവാന് മോചിപ്പിക്കും. അത് ആ ഒരു ഉറപ്പ് ഗജേന്ദ്രനുണ്ട്. അങ്ങ് അത്യന്തം കരുണാമയനാകയാൽ എന്നെ മോചിപ്പിക്കുന്നത് നിരന്തരം ശ്രമിക്കുന്നു. അപ്പൊ ഭഗവാൻ നിരന്തരം തന്റെ ഭക്തരെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഭക്തരെ എന്നല്ല, ആര് ഭഗവാന് ശരണം പ്രാപിച്ചാലും അവർക്ക് വേണ്ടുന്നത് ഭഗവാൻ കൊടുക്കും. പക്ഷെ നമ്മൾ എങ്ങനെയാണോ സമീപിക്കുന്നത് അതനുസരിച്ചായിരിക്കും. യേ യഥാമാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം. അപ്പൊ നമ്മൾ ഭഗവാനെ സമീപിക്കുന്ന അനുസരിച്ച് ഭഗവാൻ ആ ഒരു ആഗ്രഹം നമുക്ക് സാധിച്ചു തരും. അപ്പൊ ഇവിടെ ഗജേന്ദ്രൻ എന്താണ് ആത്മസമർപ്പണം ചെയ്ത് ഇപ്പൊ ഒരു അപകട സ്ഥിതിയിലാണ് ഗജേന്ദ്രൻ ഇരിക്കുന്നത്. ഈ ഒരു അപകട സ്ഥിതിയിൽ നിന്ന് തന്നെ ഭഗവാൻ മോചിപ്പിക്കും എന്ന ഉറച്ച വിശ്വാസം ഗജേന്ദ്രനുണ്ട്. അപ്പൊ ഇവിടെ അവസാനം പറയുന്നുണ്ട് ബൃഹതേ നമസ്തേ. അപ്പൊ ബൃഹതേ നമസ്തേ എന്ന് പറഞ്ഞാൽ അവിടെ പറയുന്നത് അത് പരമ ദിവ്യോത്തമ പുരുഷനെ നമസ്കരിക്കുന്നു. ബൃഹതേ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ നമസ്കരിക്കുന്നു. അപ്പൊ ഇവിടെ പല തത്വങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തത്വം എന്ന് പറയുമ്പോൾ വിഷ്ണു തത്വമുണ്ട്, ജീവതത്വമുണ്ട്, ശക്തി തത്വമുണ്ട്, പിന്നെ ശിവതത്വം വേറെയുണ്ട്. അങ്ങനെ പല തത്വമുണ്ട്. ഈ എല്ലാ തത്വത്തിലും ഏറ്റവും ഉയർന്ന തത്വം ഏതാണ്? വിഷ്ണു തത്വമാണോ? വിഷ്ണു തത്വമാണ് ഏറ്റവും ഉയർന്ന തത്വം അല്ലെ? അത് കാരണം ഭഗവാൻ തന്നെ അർജുനനോട് പറയുന്നുണ്ട്, അർജുന നിനക്ക് ഇതെല്ലാം അർജുനൻ പല പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങേ എനിക്ക് കാണണം. പക്ഷെ അതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഈ വിശ്വരൂപത്തെ കുറിച്ച് എല്ലാം വർണ്ണിച്ചിട്ട് അദ്ദേഹം പറയും, എന്താണ് എന്തിനാ അർജുന ഇതെല്ലാം അറിഞ്ഞിട്ട്? ഈ കാണുന്നതെല്ലാം എന്റെ ഏകാംശേന സ്ഥിതോ ജഗത്, എന്റെ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത്. ഇതെല്ലാം ഭഗവാന്റെ വെറും അംശമാണ്. ഭഗവാൻ അത്രയും അപരിമേയനാണ്. ഭഗവാൻ അത്രയും ഉയർന്ന അവസ്ഥയില് ഉയർന്ന തത്വമാണ് വിഷ്ണു തത്വം എന്ന് പറയുന്നത്. എല്ലാത്തിന്റെയും സൃഷ്ടാവ് ഭഗവാനാണ്. ആ ഭഗവാൻ തന്നെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് വരുന്നു. ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചു. എന്നിട്ട് ഈ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ ആരായിട്ട് കയറി? ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളില് ഭഗവാൻ ഏത് വിഷ്ണു ആയിട്ടാണ് കയറുന്നത്? കേട്ടില്ല മാതാജി? ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ ഗർഭോദകശായി വിഷ്ണു ആയിട്ട് കയറുന്നു അല്ലെ? അതെ, ഗർഭോദകശായി വിഷ്ണു. അടുത്തത് പിന്നീട് ഗർഭോദകശായി വിഷ്ണു ആയിട്ട് കയറിയിട്ട് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ആരായിട്ട് കയറും? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു ആണ് പരമാത്മാവായിട്ട് വരുന്നത് അല്ലെ? അപ്പം ആ ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളിലും മാത്രമല്ല, ഓരോ അണുവിലും, എല്ലാ അണുവിലും ഭഗവാൻ പരമാത്മാവായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോ ഇതാണ് ഭഗവാൻ. അത് ആ വിഷ്ണു തത്വം. ഈ വിഷ്ണു തത്വം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്. എല്ലാ വിഷ്ണുവും ഭഗവാൻ കൃഷ്ണന്റെ അവതാരങ്ങളാണ്. അതില് അഹം ആദിർഹി ദേവാനാം എന്ന് ഭഗവാൻ പറയുന്നു. ആദിദേവൻ, അദ്ദേഹത്തിന് മുമ്പ് ആരുമില്ല. അതാണ് ആദിയായിട്ടുള്ള വ്യക്തി. ആരാണ്? അത് ഭഗവാൻ കൃഷ്ണനാണ്. ആ കൃഷ്ണനിൽ നിന്നാണ് ഈ വിഷ്ണു എല്ലാം വന്നത്. നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് എന്താ വിചാരിച്ചത്? വിഷ്ണുവിൽ നിന്നാണ് കൃഷ്ണൻ വന്നത്, വിഷ്ണുവിന്റെ ഒരു അവതാരമാണ് എന്ന്. പക്ഷെ ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കി, ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു അഹം ആദിർഹി ദേവാനാം, എല്ലാ ദേവന്മാരിലെ ആദിദേവൻ. അതായത് ആ ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം വന്നത്. ഈ ആദിദേവനായിട്ടുള്ള കൃഷ്ണനെ നിന്നാണ്.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഭഗവാൻ, എല്ലാ 6 ഷഡൈശ്വര്യങ്ങൾ ഉള്ള ഭഗവാൻ എന്ന് പറയുന്നു. ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാഥരാധിർ ഗോവിന്ദ സർവകാരണ കാരണം പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മാത്മജാപ്തഗ്രഹവിത്തജനേഷു സക്തേ ദുഷ്പ്രാപനായ ഗുണസംഗവിവർജിതായ മുക്താത്മഭീ സ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനെ ഭഗവതേ നമ ഈശ്വരായ. ഹരേ കൃഷ്ണ. ആരാണ് വായിക്കുക? ഇതുവരെ വായിച്ചിട്ടില്ലാത്തവർ അൺമ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. എന്റെ ഭഗവാനെ, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തരായവർ അവരുടെ ഹൃദയാന്തർഭാഗത്ത് അങ്ങേ സദാ ധ്യാനിക്കുന്നു. എന്നെപ്പോലെ മാനസികമായ ഊഹാപോഹങ്ങളിലും ഭവനം, ബന്ധുമിത്രാദികൾ, സമ്പത്ത്, ഭൃത്യന്മാർ, സഹായികൾ ഇവകളിലും അമിതമായ ആസക്തി ഉള്ളവർക്ക് അങ്ങ് അത്യന്തം ദുഷ്പ്രാപ്യനാണ്. അങ്ങ് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ മലിനമാക്കപ്പെടാത്ത പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. അങ്ങ് ജ്ഞാനത്തിന്റെ ഖനിയും പരമനിയന്താവും ആണ്. ആയതിനാൽ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 18ാമത്തെ ശ്ലോകത്തില് പരമദിവ്യോത്തമ പുരുഷൻ ഈ ഭൗതിക ലോകത്ത് വരും, അല്ലെ? ഭഗവാൻ പല അവതാരങ്ങൾ എടുത്ത് ഭൗതിക ലോകത്ത് വരും. പക്ഷെ ഈ ഭൗതിക ലോകത്ത് വരുമ്പോൾ ഭഗവാനെ ഈ ഗുണങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നുണ്ടോ? ഭൗതിക ലോകത്ത് ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ ആ ഗുണങ്ങൾ ബാധിക്കുന്നുണ്ടോ? ഇല്ല. അദ്ദേഹം ഗുണാതീതനാണ്. ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ളവനാണ് ഭഗവാൻ. അത് ഈ പാപങ്ങൾ, ഇത് പാപവിദ്ധം എന്ന് ഈശോപനിഷത്തിൽ പറയുന്നു. ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. എന്നാൽ ഈ നിരീശ്വര അവ്യക്തിഗതവാദികൾ പറയുന്നത് ഭഗവാൻ ഒരു രൂപം എടുത്ത് ഈ ഭൗതിക ലോകത്ത് വരും, അപ്പോ അദ്ദേഹം സത്വഗുണസ്ഥനാകും, സത്വഗുണം അദ്ദേഹത്തെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു ഗുണവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനായിട്ടുള്ളവനാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ ആണ് ഇവിടെ പ്രണമിക്കുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ പല പല അവതാരങ്ങൾ എടുത്താലും അതൊന്നും ഈ ഗുണങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നു. അപ്പം മൂഢരായിട്ടുള്ളവർ എന്താ ചിന്തിക്കുന്ന? ഒരു സാധാ മനുഷ്യൻ വന്നു എന്ന് വിചാരിക്കും, അല്ലെ? ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അവജാനന്തി മാം മൂഢ മാനുഷം ദാനമാശ്രിതം. മൂഢന്മാരായിട്ടുള്ളവർ, അവർക്ക് ജ്ഞാനമില്ല. അവരെന്താ വിചാരിക്കുക? പരമദിവ്യോത്തമ പുരുഷനെ കണ്ടാലും ഒരു സാധാ മനുഷ്യൻ, അല്ലെങ്കിൽ എന്തോ ശക്തികളുള്ള മനുഷ്യർ. ഇപ്പൊ ഭഗവത്ഗീതയുടെ പല വ്യാഖ്യാനങ്ങൾ വരും. വ്യാഖ്യാനങ്ങളിൽ ചിലർ പറയും എന്താണ്, ഇതൊരു ശക്തിയുള്ള ഒരു മനുഷ്യനാണ്, അല്ലാതെ അത് കൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയൊന്നും അല്ല. പല ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം അതേപോലെ നമുക്ക് പ്രഭുപാദർ തന്നതുകൊണ്ടാണ് നമുക്ക് ഇത് യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാവുന്നത്. നമുക്ക് ഇനി ഒരു ശ്ലോകം കൂടെ നോക്കിയിട്ട് നിർത്താം. ഓം നമോ ഭഗവതേ വാസുദേവായ. യം ധർമ്മ കാമാർത്ഥ വിമുക്തി കാമാ ഭജന്ത ഇഷ്ടാം ഗതിമാപ്നുവന്തി കിം ചാശിശോരാദ്യദേഹമവ്യയം കരോതു മേ ഭദ്രതയോ വിമോക്ഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ധർമാർത്ഥ കാമമോക്ഷങ്ങളിൽ തൽപരരായ വ്യക്തികൾക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ അവരുടെ ആഗ്രഹങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നേടാൻ കഴിയുന്നു. മറ്റുള്ള ആഗ്രഹങ്ങളെ കുറിച്ച് കൂടുതൽ എന്ത് പറയാൻ? തീർച്ചയായും അത്തരം തീവ്രതയുള്ള ആരാധകർക്ക് ചിലപ്പോൾ ഭഗവാൻ ഒരു ആധ്യാത്മിക ശരീരം നൽകുന്നു. അളവില്ലാതെ കാരുണ്യം ചൊരിയുന്ന ആ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ഇപ്പോഴത്തെ അപകടാവസ്ഥയിൽ നിന്നും ഭൗതിക രീതിയിലുള്ള ജീവിതത്തിൽ നിന്നും മോചനം ലഭിക്കുവാൻ എന്നെ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ പലതരത്തിലുള്ള ആൾക്കാരുണ്ടല്ലേ? പലതരത്തിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോ എന്താ, ചിലരുടെ ആഗ്രഹം എന്താണ്? എനിക്ക് ഭൗതികമായിട്ട് ഒരുപാട് വസ്തുക്കൾ വേണം,
ചിലർക്ക് എല്ലാവരുടെയും എന്താണ് എനിക്ക് എന്നെ എല്ലാവരുടെയും മുമ്പിൽ പ്രശസ്തനാകണം, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് സമ്പത്ത് വേണം, എന്റെ ഇന്ദ്രിയ സംതൃപ്തി വേണം. ചിലരുടെ ആഗ്രഹം എനിക്ക് ബ്രഹ്മത്തിൽ ലയിക്കണം, എനിക്ക് ഇതിൽ നിന്നെല്ലാം മുക്തി ലഭിക്കണം. അങ്ങനെ പല ആൾക്കാർക്കും പല ആഗ്രഹങ്ങളാണ്. എന്താഗ്രഹം ആയിക്കോട്ടെ, അകാമ സർവകാമോവ മോക്ഷകാമ ഉദാരതി തീവ്രേന ഭക്തി യോഗേന യജേത പുരുഷം പരം. എന്താഗ്രഹം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് തീവ്രമായിട്ട് ഭക്തി ചെയ്താൽ മതി. അപ്പൊ നമ്മൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ഭഗവാൻ നമുക്ക് യഥാമ പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം, ഭഗവാൻ അതുപോലെ നമുക്ക് പ്രതികരിക്കും. അപ്പോ ഭഗവാനെ ഇപ്പൊ ധ്രുവ മഹാരാജ് എന്താഗ്രഹത്തിലാണ് ഭഗവാനെ സമീപിച്ചത്? അച്ഛന്റെ അർത്ഥത്തിന് രാജ്യം. വേണ്ടി. അച്ഛന്റെ രാജ്യത്തില് അച്ഛന്റെ സ്നേഹമല്ല കിട്ടണമെന്നുള്ളത്. അച്ഛന്റെ സ്നേഹം ഉപരി എനിക്ക് അച്ഛനേക്കാളും അർത്ഥത്തിന് വലിയ വേണ്ടി. അച്ഛനേക്കാളും, എന്റെ അച്ഛനെ മാത്രമല്ല മുത്തശ്ശനേക്കാളും വലിയ ഒരു ആളാകണം എന്ന് അല്ലേ? മുത്തച്ഛനേക്കാളും ഉയർന്ന സ്ഥാനം. മുത്തച്ഛൻ എന്ന് പറയുന്ന ആരാ? ധ്രുവന്റെ ബ്രഹ്മാവ്. ബ്രഹ്മാവിനേക്കാളും ഉയർന്ന സ്ഥാനം. ഏറ്റവും ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉയർന്ന ലോകമാണ് ബ്രഹ്മലോകം. അതിലും ഉയർന്നത് വേണമെന്ന് ആഗ്രഹിച്ചു. അതനുസരിച്ച് ഭഗവാൻ കൊടുത്തില്ലേ? ഭഗവാൻ എന്താ? ധ്രുവലോകം, ഇതിനു മുകളിലുള്ള ധ്രുവലോകമാണ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ധ്രുവന്. പക്ഷെ ധ്രുവന് പിന്നീടാണ് മനസ്സിലാകുന്നത്, അയ്യോ ഞാൻ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, ഭഗവാനെ കണ്ടപ്പോ ഇത് ഞാൻ ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നല്ലോ എന്ന് ചിന്തിച്ചത്. അപ്പം എന്ത് ആഗ്രഹത്തിൽ ഭഗവാൻ സമീപിച്ചാലും ആ ആഗ്രഹം ഭഗവാൻ കൊടുക്കും. അപ്പൊ ഗജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ആന ആയാലും ഗജേന്ദ്രൻ എന്താണ്? ഭഗവാനിൽ ശരണം പ്രാപിച്ചു. അങ്ങനെ കഴിഞ്ഞ ജന്മത്തിലുള്ള എല്ലാ പാപങ്ങളും നശിച്ചു. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഭഗവാൻ ആഗ്രഹം സാധിച്ചു കൊടുത്തുകൂടാ? ഇപ്പം ഗജേന്ദ്രൻ എന്താണ്? ഈ അപകടത്തിൽ നിന്ന് മുക്തി ലഭിക്കണം. ഗജേന്ദ്രൻ അവസാന പ്രാർത്ഥനയുണ്ട്, എനിക്ക് ഈ ശരീരമേ വേണ്ട, ഈ മൃഗത്തിന്റെ ശരീരത്തിൽ നിന്ന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് എനിക്ക് ഈ ശരീരം ഉപേക്ഷിച്ച് അങ്ങയിൽ ശരണം പ്രാപിച്ചാൽ മതി എന്ന് ഇനി വരുന്ന ശ്ലോകത്തിൽ പറയും. അപ്പൊ അതാണ് ഗജേന്ദ്രൻ ആനയുടെ രാജാവായ ഗജേന്ദ്രൻ പരമദിവ്യോത്തമ പുരുഷനെ ശരണം പ്രാപിച്ചു. അങ്ങനെ എല്ലാ അപകടങ്ങളിൽ നിന്നും മുക്തനായി. എന്തുകൊണ്ട്? പരമദിവ്യോത്തമ പുരുഷൻ ഗജേന്ദ്രന്റെ ആഗ്രഹങ്ങൾ മോചനം കൊടുത്തുകൂടാ. ആരാഗ്രഹിച്ചാലും അത് ഭഗവാൻ സാധിച്ചു കൊടുക്കും. എല്ലാരും എന്ത് ചെയ്താൽ മതി? ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മതി, അല്ലെ? വേരില് വെള്ളം ഒഴിച്ചാൽ മതി, വേറെങ്ങും പോകേണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോ അതിനു മുമ്പ് നമുക്ക് ക്ലാസ് നിർത്തുന്നതിന് മുമ്പ് നമുക്കറിയാം, ഇത് കാണുന്നുണ്ടോ മാതാജി? സ്ലൈഡ് കാണുന്നുണ്ടോ? മാതാജി ഇല്ലല്ലോ മാതാജി. ശരി. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ അക്ഷയ തൃതീയ നമ്മള് ഇസ്കോൺ ശ്രീ രാധാകോവിന്ദ് ടെമ്പിൾ ബാംഗ്ലൂരിന്റെ നാളെ അക്ഷയ തൃതീയ ദിവസമാണ്. എല്ലാ അമ്പലത്തിലും വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അപ്പൊ അക്ഷയ തൃതീയ നമ്മൾ ആഘോഷിക്കുന്നത് വൈശാഖ മാസത്തിലെ 3-ാമത്തെ ദിവസത്തിലാണ്. അപ്പൊ അക്ഷയ എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം തന്നെ ഒരിക്കലും തീരാത്തത്, ഒരിക്കലും നശിച്ചു പോകാത്തത് എന്നാണ്. അപ്പൊ ഒരുപാട് മംഗളകരമായിട്ടുള്ള ഒരു ദിവസമാണ് അത്. നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങാനും നമുക്ക് ദാനം കൊടുക്കാനും പറ്റിയ ഒരു ദിവസമാണ്. നമ്മൾ എന്ത് സേവനം ഭഗവാൻ ഈ ഒരു ദിവസം ചെയ്താലും അത് കോടിക്കണക്കിന് മടങ്ങ് പ്രതിഫലമാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ദാനം ചെയ്താൽ തന്നെ അത് അത്രയും തിരിച്ച് നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു ദിവസം, അക്ഷയ തൃതീയ ദിവസം. അപ്പോ ഈ അക്ഷയ തൃതീയ ദിവസം വേറെ നടന്നിട്ടുള്ള പുണ്യ കാര്യങ്ങളാണ്. ഒന്ന്, പരശുരാമൻ അവതരിച്ച ദിവസമാണ് അക്ഷയ തൃതീയ. പിന്നീട് ഗംഗാദേവി ഭൂമിയിലേക്ക് അവതരിച്ച ദിവസമാണ്. ത്രേതായുഗത്തിന്റെ ത്രേതായുഗം തുടങ്ങുന്ന അക്ഷയ തൃതീയ ദിവസം കൊണ്ടാണ്. പിന്നെ സുദാമ ദ്വാരകയില് കൃഷ്ണനെ കാണാൻ പോയ ദിവസം, പാണ്ഡവർക്ക് അക്ഷയപാത്രം സൂര്യദേവനിൽ നിന്ന് ലഭിച്ച ദിവസം, വേദവ്യാസൻ മഹാഭാരതം എഴുതാൻ തുടങ്ങിയ ദിവസം, കുബേരന് സമ്പത്ത് ലഭിക്കുക, സമ്പത്തിന്റെ എല്ലാം ഉടമയായിട്ട് ആ ഒരു
ആ ഒരു പോസ്റ്റ് ലക്ഷ്മി ദേവിയിൽ നിന്ന് കിട്ടിയത് കുബേരന് ഈ ദിവസമാണ്. അന്നപൂർണ ദേവി അവതരിച്ച ദിവസം. പിന്നീട് വേറൊരു വിശേഷപ്പെട്ടത് സിംഹാചലം. സിംഹാചലത്തിൽ ഏത് പ്രതിഷ്ഠയാണുള്ളത്? സിംഹാചലത്തില് നരസിംഹദേവനുണ്ട്. അപ്പൊ സിംഹാചലത്തിലുള്ള നരസിംഹദേവന്റെ ആന്ധ്രാപ്രദേശിലാണ് ഈ സിംഹാചലം. അവിടെ നരസിംഹദേവന്റെ അതായത് നരസിംഹ നരസിംഹ. അപ്പൊ ആ നരസിംഹദേവന് അവിടെ എപ്പോഴും ഈ ചന്ദനം കൊണ്ട് കവർ ചെയ്ത് വെക്കും, ചന്ദനം മൂടി വെച്ചിരിക്കും എപ്പോഴും. എന്നാൽ ഈ ദിവസം, ഈ അക്ഷയ തൃതീയ ദിവസമാണ്. അക്ഷയ തൃതീയ എന്ന് പറയുന്നത് നരസിംഹ ജയന്തി. ഈ മെയ് 22-നാണ് നരസിംഹ ജയന്തി. അതിന് 11 ദിവസം മുമ്പാണ് അക്ഷയ തൃതീയ വരുന്നത്. ഈ ദിവസം ഈ ചന്ദനം എല്ലാം മാറ്റിയിട്ട് അഭിഷേകം ചെയ്യും. ആ ഒരു ദിവസം, വർഷത്തിൽ ഈ ഒരു ദിവസം മാത്രമേ ഭക്തന്മാർക്ക് നരസിംഹദേവന്റെ രൂപം കാണാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് അന്ന് വൈകിട്ട് വീണ്ടും ഈ വിഗ്രഹം മൊത്തവും ചന്ദനം കൊണ്ട് മൂടും. പിന്നെ ജഗന്നാഥപുരിയിൽ നമുക്കറിയാം ജഗന്നാഥ രഥയാത്ര നടക്കുന്നുണ്ട്. അപ്പൊ രഥയാത്രത്തില് ജഗന്നാഥനും ബലദേവരും സുഭദ്രയ്ക്കുമുള്ള രഥം എല്ലാ വർഷവും രഥയാത്രയുണ്ട്. അപ്പൊ രഥയാത്രയ്ക്കുള്ള ആ രഥം നിർമ്മിക്കാൻ തുടങ്ങുന്ന ദിവസം, അതിനൊരു പ്രത്യേക മരത്തടി കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അപ്പൊ അത് തുടങ്ങുന്ന ദിവസം അക്ഷയ തൃതീയയുടെ അന്നാണ് തുടങ്ങുക. അപ്പൊ നമ്മൾ എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങാൻ പറ്റിയ ഒരു ദിവസമാണ് അക്ഷയ തൃതീയ. പിന്നെ ക്ഷീരചോര ഗോപിനാഥ് രമുണ. ഇത് ഏത് ഭക്തനാണെന്ന്, ഈ ഭഗവാൻ ഇത് ഗോപിനാഥാണ്. ഗോപിനാഥന്റെ വിഗ്രഹം വരുന്നുണ്ട്. അപ്പോ ഇവിടെ ഏത് ഭക്തനാണ് കാരണമാണ് ഈ ഒരു പേര് കിട്ടിയെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മുടെ വൈഷ്ണവ ഭക്തന്മാരുടെ ക്ലാസ് ഭക്തി സദാചാരിൽ എടുത്തല്ലോ. മാധവേന്ദ്രപുരിയാണ്. മാധവേന്ദ്രപുരി. ആരാണ് മാധവേന്ദ്രപുരി? മാധവേന്ദ്രപുരി ആരുടെ ഗുരുവാണ്? ഓർമ്മയുണ്ടോ? മാധവേന്ദ്രപുരി. ഈശ്വരപുരി ആരാണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരി, അദ്ദേഹത്തിന്റെ ഗുരുവാണ് മാധവേന്ദ്രപുരി. അപ്പൊ ഇവിടെ ഈ ക്ഷേത്രത്തില് മാധവേന്ദ്രപുരി കാരണമാണ് അദ്ദേഹത്തിന് വേണ്ടി ഗോപിനാഥൻ ഒരു കുടം പായസം തന്നെ കട്ടുവെച്ചു തന്റെ ഭക്തനായിട്ടുള്ള മാധവേന്ദ്രപുരിക്ക് വേണ്ടി. അപ്പൊ ആ ക്ഷേത്രത്തിന്റെ പേര് ക്ഷീരചോര ഗോപിനാഥ് എന്നാണ്, രമുണ എന്ന സ്ഥലത്താണ്. അപ്പൊ ഈ ഗോപിനാഥന് ഇപ്പൊ ചൂട് വരുവാണല്ലോ, നമുക്ക് ഭയങ്കര ചൂടാകുമ്പോ നമ്മൾ എപ്പോഴും തണുത്തിരിക്കാൻ AC-ലൊക്കെ പോയിരിക്കും. ഭഗവാനും അപ്പം ചൂടെടുക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന് തണുപ്പിക്കാനായിട്ട് ഭഗവാൻ ഈ മാധവേന്ദ്രപുരിയുടെ വിഗ്രഹമായിട്ടുള്ള ഗോപാല് തന്നെ പറയും, എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു, അതുകൊണ്ട് നീ ജഗന്നാഥപുരിയിൽ പോയിട്ട് മലയപർവ്വതത്തിൽ നിന്ന് ചന്ദനത്തടി കൊണ്ടുവരിക, ചന്ദനവും കർപ്പൂരവും കൊണ്ടുവരിക, എനിക്ക് ചൂട് സഹിക്കാൻ പറ്റണില്ല എന്ന് പറയും. അങ്ങനെ വൃന്ദാവനത്തിൽ നിന്ന് ജഗന്നാഥപുരിയിലേക്ക് മാധവേന്ദ്രപുരി യാത്ര ചെയ്യുകയും തിരിച്ച് ചന്ദനത്തടിയായിട്ട് വരുമ്പോ ഈ ഒറീസയിലുള്ള രമുണയില് ഈ ഗോപിനാഥന്റെ അടുത്ത് എത്തുമ്പോ സ്വപ്നത്തിൽ ഭഗവാൻ വന്ന് പറയും, ഗോപാലനും ഗോപിനാഥനും എല്ലാം ഒരാള് തന്നെയാണ്, അതുകൊണ്ട് ഈ ചന്ദനം ഇവിടെ തന്നെ കൊടുത്തോളൂ എന്ന് പറയും. അപ്പൊ ഈ ചന്ദനം ഭഗവാന്റെ ശരീരത്തിൽ, ഗോപിനാഥന്റെ ശരീരത്തിൽ തുടങ്ങുന്ന ദിവസം അക്ഷയ തൃതീയ ദിവസമാണ്. ഈ ചന്ദനം തിരിച്ച് അക്ഷയ തൃതീയ ദിവസമോ ചന്ദനം തുടങ്ങും. ഇനി കുംഭകോണം അവിടെ ഗരുഡ വാഹന സേവ, വിഷ്ണു വിഗ്രഹത്തിന് ഗരുഡ വാഹന സേവ ചെയ്യുന്ന ദിവസം ഇന്നത്തെ ഈ ദിവസമാണ്. പിന്നെ പ്രഭുപാദർ പണ്ട് ഇസ്കോൺ തുടങ്ങുന്നതിന് മുമ്പ് ലീഗ് ഓഫ് ഡിവോട്ടീസ് എന്നൊരു സൊസൈറ്റി ഉണ്ടാക്കി. അത് ഈ അക്ഷയ തൃതീയ ദിവസമാണ് 1953 ദ ലീഗ് ഓഫ് ഡിവോട്ടീസ് അദ്ദേഹം സ്ഥാപിച്ചത്. പിന്നെ അക്ഷയ തൃതീയ ദിവസം ചെയ്യേണ്ട നത്രിയാരുധിരാമായേ ജഗത്തപഗതാപാപം സ്നപായസി പയസി ശമിതാ ഭവതാപം കേശവ ധൃതഭൃഗുപതി രൂപ ജയ ജഗദീശ ഹരേ. ഇത് നമ്മള് ദശാവതാരത്തിൽ വരുന്നതാണ്. കേശവധൃത നരഹരി രൂപ എന്ന് പറയില്ലേ, പോലെ ധൃതഭൃഗുപതി രൂപ ജയ ജഗദീശ ഹരി. ഭൃഗുപതി രൂപ എന്ന് പറയുന്നത് പരശുരാമനാണ്. അപ്പൊ ഈ പരശുരാമൻ അവതരിച്ച ദിവസമാണ്
എന്ന് ഈ അക്ഷയ തൃതീയ ദിവസം. ഈ എന്താണ് പരശുരാമൻ ചെയ്തത്? ക്ഷത്രിയർ, ആസുരിക ഗുണമുള്ള ക്ഷത്രിയരെയെല്ലാം ക്ഷത്രിയ കുലത്തിൽ ആസുരികരായിട്ടുള്ള ക്ഷത്രിയ കുലത്തെ എല്ലാം കൊന്നൊടുക്കി അല്ലെ. അങ്ങനെ ഈ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞത് ആ ഭഗവാന്റെ അവതാരമായിട്ടുള്ള പരശുരാമനാണ്. പിന്നെ വ്യാസദേവൻ മഹാഭാരതം രചിക്കാൻ തുടങ്ങിയ ദിവസമാണ് ഈ അക്ഷയ തൃതീയ ദിവസം. അപ്പം അദ്ദേഹം മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ് നമ്മളുടെ ഭഗവത്ഗീത. ഭഗവത്ഗീതയിലെ എല്ലാ വേദങ്ങളുടെയും എസൻസ് അത് എവിടെയാണ്? ഭഗവത്ഗീതയിലാണുള്ളത്. അപ്പം നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിലെ പാപപ്രതികരണങ്ങൾ എല്ലാം ഇല്ലാതാക്കാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവത്ഗീത പാരായണം ചെയ്യാം. അങ്ങനെ ഇനി വരാനുള്ള പാപങ്ങൾ വരെ കളയാൻ പറ്റുന്നതാണ് ഭഗവത്ഗീത. അപ്പൊ നമ്മള് ഗംഗയിൽ കുളിക്കുന്ന പോലെ നമ്മൾ ഈ ദിവസം ഭഗവത്ഗീതയിൽ കുളിക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒന്ന്, ഭഗവത്ഗീത പാരായണം 18 ചാപ്റ്റേഴ്സും വായിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. പിന്നെ ശ്രാദ്ധ സെറമണി, ശ്രാദ്ധ ചെയ്യാൻ പറ്റുന്നതാണ്. പൂർവികർക്ക് വേണ്ടി ശ്രാദ്ധ ചെയ്യുന്നത് ഈ ദിവസം വളരെ നല്ലതാണ്. പിന്നെ അന്നദാനം കൊടുക്കുക. അന്നദാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും അനാഥാലയത്തിനോ അന്നദാനത്തിന് പൈസ കൊടുക്കുക അല്ല, ഭഗവാന്റെ പ്രസാദം കൊടുക്കുക. ഭഗവാന്റെ പ്രസാദം കൊടുക്കുന്നിടത്ത് പൈസ കൊടുക്കുക. അല്ലാതെ മറ്റുള്ള ഭൗതികമായിട്ടുള്ള അന്നദാന സ്ഥലത്ത് പോയി കൊടുത്താൽ അത് കുറെ പുണ്യം കിട്ടുന്നേ ഉള്ളൂ. നമുക്കെന്താണ്? നമുക്ക് ഭഗവാന്റെ സേവ ചെയ്യുക. ഭക്തിയുത സേവനമാകുന്നത് പ്രസാദം കൊടുക്കുമ്പോഴാണ്. അപ്പൊ പ്രസാദം കൊടുക്കുന്ന ടെമ്പിൾസിൽ നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ പ്രസാദം ഉണ്ടാക്കി ഭഗവാന് ഓഫർ ചെയ്ത് പ്രസാദമാക്കിയതിന് ശേഷം നമുക്ക് അന്നദാനം കൊടുക്കാം. പിന്നെ ഡൊണേഷൻ കൊടുക്കുക, നമ്മള് ദാനം കൊടുക്കുക അല്ലെ. അപ്പൊ അക്ഷയ തൃതീയ ദിവസമാണ് നമ്മുടെ സുദാമ ഭഗവാനെ കാണാൻ ചെല്ലുന്നതും. പിന്നീട് നമുക്കറിയാം സുദാമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നല്ലേ. തിരിച്ച് സുദാമയെ വിചാരിച്ച് ഞാൻ വഴി തെറ്റിപ്പോയി, എന്റെ വീട് മാറിപ്പോയി. സുദാമയ്ക്ക് അത്രയും ഐശ്വര്യങ്ങൾ ഭഗവാൻ കൊടുത്തു. അപ്പോ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് എന്താണ്? പണം, കുറെ സ്വർണം വാങ്ങിച്ചാൽ നമുക്ക് ഒരുപാട് പണം കിട്ടും. അതുകൊണ്ടാണ് എല്ലാവരും അക്ഷയ തൃതീയ ദിവസം എല്ലാ സ്വർണ്ണക്കടയിലും ഓടി പോകുന്നത്. എത്ര പൈസ കൂടുതലാണെങ്കിലും അവര് എങ്ങനെയെങ്കിലും ഒരു കോയിനെങ്കിലും അക്ഷയ തൃതീയ ദിവസം വാങ്ങിക്കുകയാണ്. എന്താണ് കാര്യം? എനിക്ക് പണം കിട്ടും എന്നുള്ള, നമ്മൾ പണക്കാരാകും എന്നുള്ള ഒരു വിശ്വാസം. പക്ഷെ വേദശാസ്ത്രങ്ങൾ ഇതല്ല പറയുന്നത്. എന്താണ്? ആ സമയത്ത് എല്ലാരും യജ്ഞങ്ങളാണ് ചെയ്യുന്നത്. അവരുടെ സമ്പത്ത് ദാനമായിട്ട് കൊടുക്കുന്നതാണ്. ആ ദാനം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അക്ഷയ തൃതീയ ദിവസം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ വാങ്ങിച്ച് വീട്ടിൽ വെക്കുക എന്നുള്ളതല്ല. ദാനം കൊടുക്കുക. നമ്മൾ എത്ര കൊടുക്കുന്തോളുമാണ് വർദ്ധിക്കുക. അപ്പോ നമ്മൾ ദാനപ്രവർത്തികൾ ചെയ്യുക. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് കറക്റ്റ്, ഉചിതമായ സമയം, ഉചിതമായ കാലം, ഉചിതമായ വ്യക്തികൾക്ക്. ഉചിതമായ വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ വഴിയിൽ കാണുന്ന ചില ആൾക്കാരൊക്കെ പൈസ തരുമെന്ന് വന്ന് ചോദിക്കും. അവർക്ക് നമ്മൾ പൈസ കൊടുത്താൽ നമുക്കറിയില്ല അവർ ആ പൈസ കൊണ്ട് എന്താ ചെയ്യുന്നതെന്ന്. ചിലപ്പോ കാണുമ്പോൾ വളരെ സാധുവായിട്ടിരിക്കും, നമുക്ക് കാണുമ്പോൾ കഷ്ടം തോന്നും, നമ്മൾ പൈസ കൊടുക്കും. ഈ പൈസയും കൊണ്ട് അവർ നേരെ പോകുന്നത് കള്ളുഷാപ്പിലായിരിക്കും. അവിടെ പോയി മദ്യം കുടിക്കാനായിരിക്കും അവർ ആ പൈസയും കൊണ്ട് പോകുന്നത്. കാരണം അവർക്ക് ആ ടെംപ്റ്റേഷൻ കുറയുന്നില്ല. അതിന്റെ പാപപ്രതികരണം നമുക്കും കിട്ടും. അപ്പോ ഉചിതമായിട്ടുള്ള വ്യക്തികൾക്ക്, ഉചിതമായിട്ടുള്ള സ്ഥലത്ത്, ഉചിതമായിട്ടുള്ള സമയത്ത് കൊടുക്കുന്ന ദാനം, അതാണ് ഭഗവത്ഗീത റെക്കമെൻഡ് ചെയ്യുന്ന സത്വഗുണത്തിലുള്ള ദാനമാണ്. അപ്പൊ നമ്മളത് ശുദ്ധ സത്വഗുണത്തിലുള്ള ദാനം എങ്ങനെയാകും? നമ്മൾ വൈഷ്ണവർക്ക്, ഭഗവത് സേവകർക്ക്, ഭഗവത് ഭക്തർക്ക് അവർക്ക് കൊടുക്കുന്ന ദാനം, ഭഗവാന്റെ ക്ഷേത്രം നിർമ്മിക്കാൻ കൊടുക്കുന്ന ദാനം, ഇതെല്ലാം ശുദ്ധ സത്വഗുണത്തിലാണ് നമ്മൾ ആ ദാനം പെടുന്നത്. അപ്പം യജ്ഞദാന തപ കർമ്മ ഇത് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുതെന്ന് പറയും. അപ്പൊ ഏറ്റവും ബെസ്റ്റ് ചാരിറ്റി എന്ന് പറഞ്ഞാൽ, ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ ദാനം ചെയ്യുക. നമുക്ക് ഭഗവത്ഗീത ദാനം കൊടുക്കാം, നമുക്ക് ഭാഗവതം ദാനം കൊടുക്കാം, നമുക്ക് ക്ഷേത്ര നിർമ്മാണത്തിന് ദാനം കൊടുക്കാം, ക്ഷേത്രത്തിലെ പ്രസാദ സേവയ്ക്ക് ദാനം കൊടുക്കാം. അപ്പൊ ഇതിനെല്ലാം ഓപ്പർച്യൂണിറ്റി നമുക്ക് ഈ നമുക്ക് ഇത്രയും അവസരം കിട്ടി, നമ്മൾ ഇത്രയും ജ്ഞാനം, നമ്മൾ ആരാന്ന് തന്നെ മനസ്സിലാക്കി നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചതാണ് ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളില്. രാധാ ഗോവിന്ദന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളിപ്പോ ഈ ഒരു നിലയിൽ നിൽക്കുന്നത്.
അപ്പൊ ആ രാധാകോവിന്ദന് നമുക്ക് നാളത്തെ ദിവസം നമ്മളാൽ കഴിയുന്ന രീതിയിൽ ദാനം കൊടുക്കാം, അന്നദാനം കൊടുക്കാം. അതുപോലെ ബ്രിക്സ് 1500 രൂപയുടെ ഓരോ ബ്രിക്ക് സ്പോൺസർ ചെയ്യാം. പിന്നെ സ്ക്വയർ ഫീറ്റിന് 5000 രൂപ വെച്ച് സ്പോൺസർ ചെയ്യാം. പിന്നെ ലൈഫ് മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ 35,555 രൂപ എടുക്കാം. ഇനി ലൈഫ് മെമ്പർഷിപ്പ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് 1 വർഷം ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടയ്ക്കാവുന്നവർക്ക് ഈ ലിങ്കിൽ കയറി ചെയ്യാവുന്നതാണ്. പിന്നെ 1 ലക്ഷത്തിന് മുകളിൽ ചെയ്യുന്നവരാണെങ്കിൽ ധർമ്മ കർത്താ സേവ, ധർമാധികാരി സേവ 2,70,70,000 അങ്ങനെ കൊടുക്കാം. ഇതെല്ലാം ഇൻസ്റ്റാൾമെന്റ് ആയിട്ടും അടയ്ക്കാവുന്ന, നമുക്ക് നമ്മളാൽ കഴിയുന്നത്. ഇപ്പം മാസം 1 ലക്ഷം 2 ലക്ഷം സാലറി കിട്ടുന്നവര് അവര് ദാനമായിട്ട് 100 രൂപ കൊടുത്തു. അത് ഒരു അങ്ങനെ കൊടുത്താൽ ആ ദാനം എന്താണ്? ഭഗവാൻ നമ്മളുടെ മനസ്സാണ് നോക്കുന്നത്, നമ്മൾ എത്രമാത്രം കൊടുക്കും. മാസം 5000 രൂപ കിട്ടുന്നവൻ 100 രൂപ കൊടുക്കുന്നതും മാസം 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നവൻ 100 രൂപ കൊടുക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമാണ് അല്ലെ? അപ്പൊ അത് നമ്മളെ ഇന്റൻഷൻ, നമ്മള് പിശുക്കരാണോ, ഇതെല്ലാം ഭഗവാൻ അറിയാം. നമ്മൾ പോലും അറിയില്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ അറിയാം. അപ്പൊ നമ്മള് ദാനം ചെയ്യുക എന്ന് പറയുമ്പോ അത് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മളത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി, ഭഗവാൻ ഭക്തന് വേണ്ടി, ഭഗവാൻ ഒരു വലിയ ക്ഷേത്രം കിട്ടാനായിട്ട്, ഭഗവാൻ ഇരിക്കാനായിട്ട് ഒരു നല്ല, നമ്മളെല്ലാം വലിയ വീട്ടിലിരിക്കുന്നു, ഭഗവാനും അതുപോലെ വാടകയ്ക്കുള്ള വീട്ടിൽ നിന്നാൽ മതിയോ? ഭഗവാൻ ഒരു വലിയ കൊട്ടാരം തന്നെ കൊടുക്കണം. നമുക്ക് എന്തെല്ലാമാണ് ഭഗവാൻ തന്നത്. അപ്പൊ ആ കൊട്ടാരം കൊടുക്കാനായിട്ട് അതിന്റെ നിർമ്മാണത്തിന് നമുക്ക് നമ്മളാൽ പറ്റുന്ന രീതിയിൽ നമുക്ക് സേവനം ചെയ്യാം. നമ്മുടെ ഗോസ്വാമി ആയിട്ടുള്ള രൂപ ഗോസ്വാമി സേവനം ചെയ്യുന്ന എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? രൂപ ഗോസ്വാമി നമ്മുടെ സമ്പാദ്യം എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്ന് പറയുന്നു. 50% ഭക്തി സേവനം, 45% വീട്ടിൽ 25%. അതെ. അപ്പൊ അത്രയൊന്നും നമുക്ക് പറ്റില്ലായിരിക്കും. പക്ഷെ നമ്മളാൽ കഴിയുന്ന എന്താണോ അതുപോലെ നമുക്ക് സേവനം ചെയ്യാവുന്നതാണ്. ഇപ്പൊ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഗ്രൂപ്പിൽ ഇന്നും ഇടാം. ഗൂഗിൾ പേ ചെയ്യുന്നവർക്ക് ഗൂഗിൾ പേ ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യാം. ഇതിനകത്ത് എല്ലാ ഡീറ്റെയിൽ, IFSC കോഡ്, UPI ചെയ്യുന്നവർക്ക് ഇതിലും കയറാം. അക്കൗണ്ട് നമ്പർ, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഹരേ കൃഷ്ണ, ഹരി ബോൾ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ